നമ്മൾ അധ്യായങ്ങള് കഴിഞ്ഞുകൊണ്ടിരിക്കുക. 18 അധ്യായം അല്ലേ മാതാജിന്ന്? 18ാമത്തെ 46ാമത്തെ ഉണ്ടല്ലേ രേഷ്ണ? 39 കഴിഞ്ഞു പ്രഭു. 39 കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ തുടങ്ങണം അല്ലേ? അതെ 40. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അത് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. കഴിഞ്ഞിട്ട് ക്ലാസ്സിലേക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതോത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത് കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്താഞ്ജന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് की जय. अनंत कोटि वैष्णव भक्तर के जय. हरे कृष्ण. രണ്ട് മൂന്ന് ശ്ലോകം മാസമായിട്ട് എനിക്ക് കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. 40 തുടങ്ങട്ടെ മാതാജി? ഹരേ കൃഷ്ണ. അതെ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഈ ശ്ലോകം ഈ അധ്യായം എന്ന് പറഞ്ഞത് നമ്മളെ 12ാം അധ്യായം എന്ന് പറഞ്ഞത് ഒരു സമ്മറിയാണ്. 17 അധ്യായത്തിന്റെ ആ സമ്മറിയിൽ തന്നെയാണ് സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ സന്യാസം എന്താണെന്നും കൂടിയാണ് ഇതിൽ കൂടെ പറയുന്നത്. അപ്പൊ സന്യാസം എന്ന് പറയുമ്പോൾ 17 അധ്യായം നമ്മൾ കവർ ചെയ്തിരിക്കണം. അപ്പോഴാണ് നമുക്ക് സന്യാസത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിൽ ഓരോ കാര്യങ്ങളും ഓരോ അധ്യായത്തിൽ പറഞ്ഞ് സന്യാസം എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് വേറെ ഒന്നുമില്ല അല്ലെ. ഭഗവാന്റെ കാര്യങ്ങളിൽ മാത്രം നമ്മൾ കടക്കണം. അവിടെ നമ്മൾ സന്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പൊ അത് പരിത്യാഗം എന്ന് പറഞ്ഞത് പരിത്യാഗം എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിക്കാന്നല്ല, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് സന്യാസം കൊണ്ട്. പിന്നെ അതിൽ നമ്മൾ പഠിച്ച അധ്യായങ്ങളിൽ തന്നെ പറഞ്ഞുള്ള പോയിന്റ്സുകൾ ഇതിലെല്ലാതും വരുന്നത് ഒന്നും കൂടെ അതിനെപ്പറ്റി നമ്മളൊരു റിമൈൻഡർ എന്നുള്ള രീതിയിൽ നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് എക്സാമിന്റെ പീരീഡ് ആകുമ്പോൾ ടീച്ചേഴ്സ് പറയല്ലോ എല്ലാത്തിനും മെയിൻ പോയിന്റ്സ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുന്ന പോലെയാണ് 18 അധ്യായത്തിൽ നടക്കുന്നത്. നമുക്ക് 40ാമത്തെ ശ്ലോകം നോക്കാം. നാതസ്തതി പൃഥ്വ്യം വാ ദിദി ദേവേഷു വാ പുനാ സ്വത്തം പ്രകൃതി ചൈർമുക്തം യതേതി സ ത്രിഭിർഗുണഃ. ഈ ഭൂമിയിലെ ഉപരിവിഭവങ്ങൾ ദേവന്മാർക്കിടയിലോ പ്രകൃതിജനമായി ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനവുമില്ല. അപ്പൊ ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ദേവന്മാർക്കടക്കം
ഈ 3 ഗുണങ്ങൾ ബാധിക്കും. കാരണം നമുക്കറിയാം 3 ഗുണങ്ങൾ കാണിക്കാന്ന് പറഞ്ഞാൽ ദേവന്മാരടക്കം എന്താ ഭൗതിക ലോകത്ത് തന്നെയാണ്. ഭൗതിക ലോകം തന്നെയാണ് 17-14 ലോകം. ബ്രഹ്മാവ് തൊട്ട് അല്ലെങ്കിൽ ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെ എപ്പോഴും ഭൗതിക ലോകം തന്നെയാണ്. അത് കാരണം കൊണ്ടാണ് ഈ 3 ഗുണങ്ങൾ ഈ ദേവന്മാർക്കടക്കം ബാധിക്കും എന്ന് പറഞ്ഞത്. അപ്പൊ അതാണ് ഈ പ്രപഞ്ചത്തിലെങ്ങും ത്രിഗുണമായ സമഗ്ര പ്രവർത്തനം ഏത് വിധമാണെന്നാണ് ഭഗവാൻ ചൂണ്ടിക്കാട്ടുന്നത്. നമുക്ക് മനസ്സിലായത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ത്രികോണത്തിൽ നിന്ന് രക്ഷ നേടാൻ ദേവന്മാർക്കടക്കം കഴിയില്ല. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം നമുക്കറിയാവുന്നതേ ഉള്ളൂ. അപ്പൊ അത്രയും ശ്രദ്ധിക്കേണ്ടതാണ് ത്രികോണങ്ങൾ. വളരെ ബുദ്ധിമുട്ടാണ് ത്രികോണങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ളത്. അത് ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഓക്കെ, അത് പിന്നെ പറയാം. നമുക്ക് 41 ബ്രാഹ്മണേയ ക്ഷത്രിയ വിംശാം ശൂദ്രാണം ച പരന്ധവ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭുവൈർഗുണഃ. ഹേ ശത്രുജ്ഞനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളുടെ ആധാരമായിക്കൊണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നമുക്ക് ക്ഷത്രിയനായാലും ബ്രാഹ്മണരായാലും ബ്രാഹ്മണരായാലും ഇവരൊക്കെ നമുക്ക് എങ്ങനെയാ മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാല് അവര് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഈ 3 ഗുണങ്ങളെ ബേസിലാണ് ശരിക്കും നമുക്ക് ഇത് ശൂദ്രനാണോ അല്ലെങ്കിൽ ഇത് വൈശ്യനാണോ ഈ ബ്രാഹ്മണരാണോ എന്ന് മനസ്സിലാക്കണം. അപ്പൊ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനമാക്കിയാണ് എന്ന് പറയുന്നുണ്ട് സ്വഭാവത്തിൽ. അപ്പൊ ആ പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ചിലവര് ഭഗവാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ അല്ലാതെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചെന്ന് പറയുമ്പോൾ തന്നെയും അതിൽ എന്തുകൊണ്ട് നമുക്ക് എങ്ങനെ അവരെ തിരിച്ചറിയാൻ പറ്റിയ ഈ ത്രിഗുണങ്ങളെ ആധികാര്യമാക്കി. അതാണ് ബ്രാഹ്മണരിൽ ചിലപ്പോൾ ശൂദ്രനുണ്ടാവാം. മനസ്സിലായി? നമ്മൾ ബ്രാഹ്മണൻ ഒരു കാസ്റ്റ് സിസ്റ്റം അല്ല ഉദ്ദേശിക്കുന്നത്. ബ്രാഹ്മണൻ തന്നെ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്നത്. അത് ബ്രാഹ്മണൻ അടുത്ത ശ്ലോകത്തിൽ അത് കാണാം നമുക്ക്. സമോദസ്മദാശൗചം ശാന്തിരാജവമേവ ജ്ഞാനം വിജ്ഞാനമസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അവർക്ക് ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസക്ത്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികൾ. അപ്പൊ ഇത് ഏതൊരു വ്യക്തിയിലും നമ്മൾ ഇത് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ബ്രാഹ്മണരായിരിക്കും. അല്ലാണ്ട് അവര് കാസ്റ്റ് സിസ്റ്റമായിട്ട് അതിന് ബന്ധമില്ല. അത് പിന്നെ നമുക്കറിയാം കുറെ വർഷങ്ങളായി കുറെ ജനറേഷൻ ടു ജനറേഷൻ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഡോക്ടർ എന്നുള്ള രീതിയിൽ അങ്ങനെയായി മാറി. അങ്ങനെ ആയിട്ട് അത് അല്ലെങ്കിൽ എഞ്ചിനീയർ അങ്ങനെ മാറിപ്പോയതാണത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ബ്രാഹ്മണർ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. ഇത് ഗുണങ്ങൾ ഇല്ലാത്തത് ബ്രാഹ്മണനായിരിക്കില്ല. അപ്പൊ അതിന് ഇതൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇത്തരം ഗുണങ്ങൾ ഏതൊരു വ്യക്തിയിലും നമ്മൾ കാണുന്നത് അവര് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച് ബ്രാഹ്മണ കുലമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണനായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം അവരെ. അതാണ് പറഞ്ഞത്. ശൗചം തേജോ ധൃദാഷ്യം യുദ്ധോച്ചാപലായനം ദാനമീശ്വരഭാവശ്ച ശാസ്ത്രം കർമ്മ സ്വഭാവജം. ഇനി എന്ന് പറയുന്നത് ക്ഷത്രിയന്മാരുടെ ഗുണങ്ങളാണ്. അപ്പൊ ക്ഷത്രിയന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അവർക്ക് യുദ്ധത്തിലുള്ള ധൈര്യം ഉണ്ടാവും, പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവ എത്ര ക്ഷത്രിയങ്ങളുടെ പ്രവർത്തിയും. അപ്പൊ നമ്മൾ എവിടെ നേതൃത്വത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ചില വ്യക്തികളെ കാണുമ്പോൾ അവര് വളരെ ഇതായിരിക്കും, അപ്പൊ ഇത് ചെയ്യാനൊക്കെ ഏറ്റെടുക്കുന്ന സ്വഭാവമായിരിക്കും, റെസ്പോൺസിബിലിറ്റി എടുക്കുന്ന വ്യക്തികളായിരിക്കും. അതേപോലെ അങ്ങനത്തെ ഒക്കെ വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ അവര് ക്ഷത്രിയർ, അവരെ അതായത് ജനറ്റിക്ക് അവര് ക്ഷത്രിയനായിട്ടുള്ള കൂടുതൽ ആ ലെവലിലേക്ക് നമുക്ക് അവരെ കാണാൻ പറ്റും. അതൊരു ക്ഷത്രിയ. അവർക്ക് ദൃഢനിശ്ചയം ഉണ്ടായിരിക്കും, ബലം ഉണ്ടായിരിക്കും, പരാക്രമം ഉണ്ടാവും, അതേപോലെ നേതൃത്വം, ഇതൊക്കെ അവരിൽ കാണാം. അവർക്കൊക്കെ ഉള്ള ആ ക്ഷത്രിയ ഗുണത്തിലുള്ള വ്യക്തികളാണ് ഇങ്ങനെ പറഞ്ഞത്. ക്ഷത്രിയ ഗുണത്തിലായിരിക്കും അവർ വരുന്നത്. അടുത്തത് നെക്സ്റ്റ് കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചാത്മാകം കർമ്മ, ശുദ്രശാസി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവർക്ക് വൈശ്യർക്ക് സ്വഭാവമായ കർമ്മങ്ങൾ എത്ര? ശൂദ്രരുടെ അധ്യയനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. അപ്പൊ നമുക്കറിയാം ശൂദ്രൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിയുണ്ട്, ശക്തിയുണ്ട്, പക്ഷെ അത് അവർ ഉപയോഗിക്കാൻ അത്ര ഇഷ്ടപ്പെടുന്നില്ല എൻ്റെ ആർട്ടായിട്ട് പറഞ്ഞു. അപ്പൊ അത് അവർക്ക് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇപ്പൊ നമ്മളെ രീതിയിൽ പല ആൾക്കാരും ഉണ്ടാവും, പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അവർക്ക് മറ്റുള്ളവർ പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നതല്ലാണ്ട് അവര് അവരുടേതായ രീതിയിൽ ചെയ്യില്ല. അങ്ങനത്തെ വ്യക്തികളാണ് ശൂദ്രൻ എന്നുള്ള ഗണത്തിൽ പെടുന്നത്. പിന്നെ എന്താ പറയുക, ബിസിനസ്, വ്യാപാരം ചെയ്യും, ബിസിനസ്, അങ്ങനത്തെ മെന്റാലിറ്റി ഉള്ള വ്യക്തികളൊക്കെ കാണാൻ പറ്റും. അവരിന് ആ ശൂദ്ര ഗുണത്തിൽ, അതിന് ചാതുർവർണ്ണമായ സൃഷ്ടം എന്ന് പറയുന്നത് ഈ 4 ഗുണത്തിലുള്ള ആൾക്കാരെ നമുക്ക് ഈ ലോകത്തിൽ കാണാൻ പറ്റും. അതും ഞാൻ തന്നെയാണ് നിർമ്മിച്ചെന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാണ്ട് കാസ്റ്റ് ഉണ്ടാക്കിയെന്നല്ല ഭഗവാൻ പറയുന്നത്. കാസ്റ്റ് എന്ന് പറഞ്ഞാൽ കാസ്റ്റ് എന്നുള്ള വേർഡ് തന്നെ അതിൽ ഇൻക്ലൂഡ് ചെയ്യണമായിരുന്നു. അപ്പൊ വർണ്ണാണത്.
മനസ്സിലായി? അപ്പൊ ഇങ്ങനെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാണ് നമ്മുടെ നാട്ടില് അവര് അത് വായിക്കും, ഇത് വായിക്കില്ല, ഈ പോയിന്റ്സ് വായിക്കില്ല. എന്തെങ്കിലും പറയില്ല, ഒരു ആനനെ പൊട്ടക്കണ്ണൻ ആനനെ കാണുന്ന പോലെയാണ്, മനസ്സിലായി? അപ്പൊ പൊട്ടക്കമ്മൻ ആനനെ കാണുമ്പോ ആനര കാല് കാണുമ്പോ അത് വേറെ എന്തെങ്കിലും ആയിട്ട് വിചാരിക്കും, വാല് കാണുമ്പോൾ വേറെ എന്ന് പറഞ്ഞ പോലെയാണ് പലരും. അതിന് നമ്മൾ എപ്പോഴും പറയുന്നത്, നമ്മൾ ആചാര്യ പരമ്പരയിൽ തന്നെ ആത്മീയ ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും ആത്മീയ ആചാര്യന്മാര് 4 ലെവലിൽ തന്നെ മനസ്സിലാക്കണം. അപ്പൊ വെറുതെ വ്യാഖ്യാത് മറ്റുള്ളവർ വ്യാഖ്യാത് അവരൊക്കെ ചെയ്യുമ്പോഴുള്ള ഇങ്ങനത്തെ പ്രോബ്ലംസ് അതിൽ കയറി വരും. പിന്നെ നമുക്കും സംശയം, അത് ശരിയല്ല ഇത് ശരി, നമ്മൾ അത് മുഴുവൻ പഠിക്കില്ല. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇതില് നമുക്ക് മനസ്സിലായി എന്താണ് ഈ വൈശ്യരുടെ സ്വഭാവം, അത് തന്നെ ശൂദ്രരുടെ സ്വഭാവം. അടുത്ത ശ്ലോകം. സ്വസോ കർമ്മണ്യഭിരത സംസിദ്ധിം ലബ്ധോ നര സ്വകർമ്മ നിരത സിദ്ധിം യഥാ വിദ്യുച്ഛന്യ. സ്വാഭാവികങ്ങളായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം. ഇനി പ്രവർത്തനത്തെ പറ്റി പറയുന്നത്, പലതരം പ്രവർത്തനം, നമ്മുടെ സ്വന്തമായിട്ടുള്ള കർമ്മങ്ങളും ആ കർത്തവ്യങ്ങളും ആ പ്രവർത്തനങ്ങളെ പറ്റിയാണ് ഇനി ഭഗവാൻ പറയാൻ പോണത്. യഥാ പ്രവർത്തിൻ ഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണോ തമാ വർജ്യച്ച സിദ്ധി വിദ്യതി മാനവ. സർവ്വജീവങ്ങളുടെയും പ്രഭവസ്ഥാനവും സർവ്വവ്യാപിയുമായ ഭഗവാൻ ആരാധിക്കുന്ന നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണയിലെത്താം. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞത്? എന്തൊക്കെയാണ് നമ്മൾ സ്വന്തമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാം എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാൻ തന്നെയാണെന്ന്. അപ്പൊ ഭഗവാനെ നമ്മൾ ആരാധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്ത് സ്വകർമ്മങ്ങള്, അങ്ങനെ സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണയിലെത്താം. അപ്പൊ എന്താണ്? സർവ്വവ്യാപി ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം സ്വകർമ്മങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് പരിപൂർണയിലെത്താം. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ നമ്മളെ കർമ്മങ്ങൾ എന്ന് പറഞ്ഞത് ഭഗവാനിലേക്ക് നമ്മൾ മാറ്റാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഇത് പറഞ്ഞ അവിടുത്തെ ഒരു അംശം എന്ന നിലയിൽ ഓരോ ജീവന്റെയും കർത്തവ്യമാണ് ഭഗവത് സേവനം എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മളെ ഡ്യൂട്ടിയാണ് അത്. നമ്മളെ ബേസിക് ആയിട്ട് നമുക്ക് ഭൗതികതയിലായാലും നമുക്ക് ഒരു ഡ്യൂട്ടീസ് ഉണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മളെ ബേസിക് മൂല്യമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ നമ്മുടെ ആ സേവനം എന്ന് പറഞ്ഞത് ഭഗവത് സേവനമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഭഗവാന് വേണ്ടിയാണ് നമ്മൾ, അതാണ് നമ്മളെ പ്രൈം. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യണം. അതാണ് പറഞ്ഞത്. ഇതിൽ എല്ലാവരും തേഞ്ഞ് കൃഷ്ണഭഗവത്തോടെ ഭക്തി സേവനത്തിൽ ഏർപ്പെടാം എന്നാണ് ഈ ശ്ലോകത്തിന്റെ സന്ദേശം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണെന്നുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിക്കും. അതും നമ്മുടെ ലക്ഷ്യം, നമ്മളെ ആഗ്രഹം ഇതെല്ലാതും ഭഗവാനെ സന്തോഷിപ്പിക്കാനും ഭഗവത് സേവനമായിരിക്കണം. കാരണം നമുക്കറിയാം നമ്മൾ എല്ലാവരും ഒന്ന് തരത്തിൽ അല്ലെങ്കിൽ നമ്മൾ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടല്ലോ. അച്ഛനമ്മനെ സ്നേഹിക്കുന്ന സ്നേഹം അല്ലെങ്കിൽ പ്രവർത്തി സേവിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആകട്ടെ. നമ്മൾ സമൂഹത്തെ സ്നേഹിക്കുന്നു, സമൂഹ രാഷ്ട്രത്തിനെ സ്നേഹിക്കുന്നു, ഇതൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം അല്ലെ. നമ്മൾ ഇപ്പൊ നമുക്ക് വോട്ടെടുപ്പ്, ഇതൊക്കെ ഒരു ഇന്റർലിങ്ക് ആണ്. അപ്പൊ ഒരു സേവന മനോഭാവം നമുക്കുണ്ട്. സത്യത്തിൽ ആ സേവന മനോഭാവം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ സേവിക്കേണ്ട വ്യക്തികളാണ്. അത് കാരണം കൊണ്ടാണ് നമ്മളെ ആത്മാവിനുള്ളിൽ ആ സേവന മനോഭാവം ഉള്ളത്. അപ്പൊ അത് നമ്മൾ അതിലേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. ഞാൻ ഇതിൽ വല്ല ഉണ്ടോ നോക്കട്ടെ കൃഷ്ണ. ഓക്കെ, അടുത്ത ശ്ലോകം. ശ്രേയം സ്വധർമ്മ വിഗുണ പരധർമ്മ സ്വനഷ്ഠിതാ സ്വഭാവ നിയതം കർമ്മ കുറുവന്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്നേ കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ നമ്മൾ പറഞ്ഞത് നീ നിന്റെ ഡ്യൂട്ടി ചെയ്യാം, മറ്റുള്ളവർ ഡ്യൂട്ടി ചെയ്യാതിരിക്കുക. മറ്റുള്ള ഡ്യൂട്ടിനെ പറ്റി നീ നന്നാവും, മറ്റുള്ളവർ നന്നാവും. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ശ്ലോകം തന്നെയാണ്. അതാണ് ഇതിൽ പറഞ്ഞത്. നിന്റെ കർമ്മം അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്തതിനേക്കാൾ നല്ലത് നമ്മളെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചില കുറ്റങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അതിന് പറഞ്ഞത് അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ പാപ പ്രതികരണം, നമ്മൾ അറിയാണ്ട് ചെയ്യുന്ന തെറ്റുകൾ, അത് സ്വധർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചില തെറ്റുകൾ നമുക്ക് സംഭവിക്കാം. ആ തെറ്റുകൾ ഉണ്ടായാൽ തന്നെ നമുക്ക് അതിന്റെ പാപ പ്രതികരണങ്ങൾ നമുക്ക് ലഭിക്കില്ല. നമ്മൾ മറ്റുള്ളവരുടെ കർമ്മങ്ങളിലോ മറ്റുള്ളവരുടെ കാര്യങ്ങളിലോ ഒന്നും കൂടുതൽ നമ്മൾ ഇടപെടാതിരിക്കാം. എല്ലാവരും ഇൻഡിവിജ്വൽസ് ആണ്, എല്ലാവരും കർമ്മമുണ്ട്, കർമ്മബലമുണ്ട്, കാര്യങ്ങൾ അവർക്ക് അറിയാവുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മൾ നന്നാവാം. ബേസിക്കായിട്ട് ഡു യുവർ ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ് അത്.
അപ്പൊ അതിൽ പറഞ്ഞു വേറെ ഒരു കാരണം, സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ട കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണങ്ങൾ ഏൽക്കേണ്ടി വരുന്നില്ല. അപ്പൊ നമുക്ക് അതിനൊരു ഉദാഹരണം പറഞ്ഞതാണ്, സ്വാഭാവികമായി സൂര്യന് അനുയോജ്യമായ കർമ്മങ്ങളിൽ താല്പര്യം തോന്നുന്ന ഒരാൾ അയാൾ ബ്രാഹ്മണൻ എന്ന് കൃത്യം അവകാശപ്പെടാൻ പാടില്ല. സ്വഭാവത്തിനനുസരിച്ചാണ് ഏവരും ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളിപ്പോ ക്യാരക്ടർ അനുസരിച്ച് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ, ഒരു ശൂദ്രന്റെ സ്വഭാവമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല ഞാൻ ശൂദ്രനല്ല ഞാൻ ബ്രാഹ്മണൻ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. അതാണ് അന്യന്റെ ഇത് പറയുന്നത്, അന്യന്റെ കർമ്മം ചെയ്യേണ്ടതെന്ന് പറയാൻ പാടില്ല എന്ന് പറയുന്നത്. അത് അവന്റെ ഡ്യൂട്ടിന്. എനിക്ക് എന്റേതായ കർമ്മഫലങ്ങളും ഇതനുസരിച്ച് എനിക്ക് സഹജമായിട്ടുള്ള സ്വഭാവം എനിക്ക് വന്നിട്ടുണ്ടാവും. സാധാരണ ചില വ്യക്തികൾക്ക് എന്ന് പറഞ്ഞത് അവർക്ക് ഇങ്ങനെ എല്ലാവരെയും കൺട്രോൾ ചെയ്ത് ജീവിക്കുക അങ്ങനത്തെ ലെവലിലുള്ള വ്യക്തികളായിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച്, അതായത് ക്ഷത്രിയ ഗുണം അവരൊക്കെയും ഉണ്ടാവും. അപ്പൊ ക്ഷത്രിയനാണെന്ന് വിചാരിച്ചിട്ട് അയാൾ ശൂദ്രത്തിന് സ്വഭാവം എടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ ശൂദ്രൻ വിചാരിക്കണം അവൻ എനിക്ക് അങ്ങനെ ചെയ്തു, പക്ഷെ എന്റെ സ്വഭാവം അതാണെങ്കിൽ ഞാൻ അതിൽ നിൽക്കണം. അതാണ് പറഞ്ഞത്. അതിൽ നിൽക്കണം എന്ന് എന്റെ ക്യാരക്ടർ കുറെ ജന്മങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് ഈ ക്യാരക്ടർ, നമ്മുടെ കുടുംബം പല കാര്യങ്ങൾക്കും നമുക്കൊരു ക്യാരക്ടർ അല്ലെങ്കിൽ നമുക്ക് ശൂദ്ര സ്വഭാവം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ശൂദ്ര സ്വഭാവം അത് തെറ്റുന്നല്ല, നല്ലത് തന്നെ, ഏറ്റവും നല്ലതല്ലേ സേവനം എന്ന് പറഞ്ഞു. മറ്റുള്ളവർ അതെല്ലാവരും കിട്ടണമെന്നില്ല. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ആ സേവന മനോഭാവം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതല്ല എനിക്ക് ബുദ്ധി ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ നടന്നിട്ട് കാര്യമില്ല. കാരണം അത് നമുക്ക് അവിടെ കൂടുതൽ വർക്കബിൾ ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം ഏതൊരു കാര്യം നമ്മളെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കണം നമുക്ക് ജോലി കിട്ടേണ്ടെന്നാ പറയാം. അപ്പൊ നമ്മുടെ സ്വഭാവം ബെറ്റർ ഉണ്ടെങ്കിൽ അതേപോലത്തുള്ള ജോലി ഉണ്ടെങ്കിൽ നമുക്ക് ആ ജോലിയിൽ ബുദ്ധിമുട്ട് വരില്ല. അന്നത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്, നമ്മൾ ശൂദ്രന്റെ സ്വഭാവമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവണം നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മൾ ജോലി ചെയ്യാവുന്ന ഒരു മെന്റാലിറ്റി ഒക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ ലെവലിലുള്ള കാര്യങ്ങൾ ചെയ്യാന്നല്ലാണ്ട് നമ്മള് ബ്രാഹ്മണൻ അത് മറ്റുള്ളവർക്ക് അടക്കം ബുദ്ധിമുട്ട് വരും. നമ്മളിപ്പോ അങ്ങനത്തെ ഒരു വ്യക്തിനെ പിടിച്ച് ഒരു മാനേജർ കമ്മിറ്റിയില അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളിൽ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി വെറുതെ ഇരിക്കും. വെറുതെ കാരണം ആ വ്യക്തിയോട് എന്തെങ്കിലും പറഞ്ഞാലും ഇപ്പൊ ചെയ്യുള്ളൂ. അപ്പൊ അവിടെ പ്രോബ്ലം വന്നില്ലേ. അപ്പൊ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചറിൽ തന്നെ പ്രോബ്ലം വരും. അതാണ് പറയുന്നത്, നമ്മൾ ആദ്യം നമ്മൾ അസസ് ചെയ്യണം നമ്മൾ ആരാണെന്ന്, നമ്മളെ ക്വാളിറ്റി എന്താണെന്ന്. നമ്മളെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നാ പറഞ്ഞത്. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ നിനക്ക് ആ പാപപ്രതികരണങ്ങൾ നിനക്ക് ലഭിക്കേണ്ടി വരില്ല. കാരണം നമ്മളല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ പറഞ്ഞത് വൈശ്യരെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ശൂദ്രന്റെ സ്വഭാവം ചെയ്യാൻ, ശൂദ്രൻ ഉണ്ടെങ്കിൽ നേരിട്ട് അങ്ങോട്ട് കൊണ്ട് ചെയ്യുമ്പോ അവിടെ പല പ്രശ്നങ്ങളും വരും അല്ലെ. ഇവിടെ വരുമ്പോ അവിടെ പല ഇഷ്യൂസും വരും. അപ്പൊ അതിനൊരു നമുക്കറിയാം ഭൗതികത്തിലാണെങ്കിൽ നമുക്കറിയാം ഒരു മാനേജ്മെന്റ് ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ എടുക്കുമ്പോൾ തന്നെ അവർ പല വ്യക്തികളെയും അവരെ ക്വാളിഫിക്കേഷൻ മാത്രമല്ല അവർ ക്വാളിറ്റിയും കൂടെ നോക്കിയിട്ടായിരിക്കും പല പോസ്റ്റുകളെ അവർ നിശ്ചയിക്കുന്നത്. ചിലപ്പോൾ അവർ നല്ല എഡ്യൂക്കേറ്റഡ് ഉണ്ടാവും, പക്ഷെ അവരെന്താ ചെയ്യുക ഇതേപോലെ തന്നെ നല്ല എഡ്യൂക്കേറ്റഡ് ഒക്കെ ആയിരിക്കും, പക്ഷെ അവരാരും ഒന്നും പറഞ്ഞാൽ ചെയ്യില്ല. അപ്പൊ എന്ത് ചെയ്യും, അവരെ പിടിച്ചിട്ട് താഴ്ത്തിടും, അങ്ങനത്തെ സപ്പോർട്ട് മുന്നിലിടും. കാരണം അവർ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല, അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കാര്യമില്ലല്ല. അതിന് പറഞ്ഞ അതാണ് ഇതിൽ പറഞ്ഞത്, നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച പ്രവൃത്തിയാണ് ഏവരും ചെയ്യേണ്ടത്. അതാണ് ആ പോയിന്റ്, മെയിൻ ശ്ലോകം തന്നെയാണ്. അടുത്ത ശ്ലോകം, സഹജം കർമ്മ കൗന്ദേയ സദോഷ്മഭി പിച്ഛേത് സർവാരംഭ ഹി ദോഷേണ ധൂമേനഗ്നിരിവാവൃത. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്ന പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാലും ഉപേക്ഷിക്കേണ്ടതാവുന്നതില്ല. കാരണം നമുക്ക് എല്ലാവർക്കും എന്താ പറയുന്നത് 100% പെർഫെക്ഷൻ ആയിട്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല. അത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കും. അതാണ് ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്. ബദ്ധ ജീവിതത്തിൽ ഏത് കർമ്മവും ത്രിഗുണങ്ങൾ ദോഷിതമാകുന്നു. അപ്പൊ എന്ത് ചെയ്താലും അതിന്റെ പ്ലസ് ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ഭൗതിക ലോകം എന്ന് പറഞ്ഞത് തന്നെ ത്രിഗുണങ്ങളും. അപ്പൊ അതിന്റെ പ്രശ്നം അതിൽ ഏതൊരു കർമ്മത്തിലും സംഭവിച്ചിരിക്കും. ബ്രാഹ്മണന് പോലും ജന്തുബദ്ധം ആവശ്യമായ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. ക്ഷത്രിയനാട്ടെ എത്ര ഗുണവാനായാലും ശത്രുക്കളോട് പൊരുതേണ്ടതായി വരും. അയാൾക്ക് അതിന് നിന്നൊഴിയാനാവില്ല. അതേപോലെ തന്നെ വ്യാപാരി അയാൾ എത്ര ഗുണവാനായാലും ചിലപ്പോൾ തൊഴിൽ നിർത്തനായ ആദായം രഹസ്യമായി വെക്കേണ്ടതുണ്ട്. അപ്പൊ ചില കാര്യങ്ങളിൽ നമ്മൾ നമ്മൾ ബ്രാഹ്മണരാണെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ക്ഷത്രിയരാണെന്ന് പറഞ്ഞാലും അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്തേ പറ്റും. അതിന് പറഞ്ഞു നമുക്ക് ചെയ്യാൻ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും അതിൽ ചില കാര്യങ്ങൾ ചെയ്ത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഭൗതിക പ്രകൃതിയുടെ
ഗുണത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അതിനൊരു ഉദാഹരണമാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞപ്പോ നമ്മളൊരു ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ അയാളെ ബിസിനസിന്റെ കാര്യങ്ങൾ മുഴുവനും മറ്റുള്ളവരോട് പറയൂല, അല്ലെ? അത് പറയാതിരിക്കാൻ കാരണം എന്താണ്? അയാളെ നിലനിൽപ്പിന്റെ പ്രശ്നം. അപ്പൊ അതെന്താണ് നമ്മൾ പ്രകൃതിയിലാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ ഭൗതികയിലാവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞ ആ ദോഷങ്ങൾ നിറഞ്ഞതായാലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പൊ അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് 100% നമ്മൾ വിചാരിക്കണ പോലെ എല്ലാ കർമ്മങ്ങളും നമ്മൾ വിചാരിക്കണ പോലെ നടക്കില്ല. കാരണം അത് ഭൗതിക പ്രത്യേകതയാണ്. അതിന്റെ അർത്ഥം നമ്മളൊരു വൈശ്യൻ അല്ലെങ്കിൽ ശൂദ്രനാണെങ്കിൽ കണ്ടേ നമ്മളെ ചെയ്യുന്ന സമയത്ത് അതിൽ ചിലപ്പോൾ നമ്മൾ ഒരു ശൂദ്രൻ എന്ന് പറഞ്ഞു എല്ലാവർക്കും സഹായം ചെയ്യുന്ന മെന്റാലിറ്റി ഉള്ള വ്യക്തി ആയിരിക്കും. അപ്പൊ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ചില കാര്യം നമുക്ക് 100% ചെയ്യാൻ പറ്റുന്ന വരില്ല. അതിന്റെ അർത്ഥം അത് ഉപേക്ഷിക്കുന്നതല്ല, ഉപേക്ഷിക്കാൻ ശരിയല്ല. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്താണ്? അത് നമ്മളെ കൊണ്ട് ഭംഗിയായിട്ട് പരിപൂർണമായിട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. അതിന് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പാപപ്രതികരണങ്ങൾ നമുക്ക് ലഭിക്കില്ല. അപ്പൊ അവിടെ ആ ബലം പ്രതീക്ഷിക്കണില്ല, നമ്മൾ 100% നമ്മൾ അതിലേക്കാണ് ഉപയോഗിക്കുന്നത്. അതിന് പറഞ്ഞത് ഒരു മഞ്ഞുകാലത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. മഞ്ഞുകാലത്തെ തീയിൽ നിന്ന് ഒരു കരിക്കട്ട എടുത്തു നോക്കുമ്പോൾ അതിൽ കണ്ണിലും മൂക്കിലും പുക കടന്ന് വിഷമിച്ചെന്ന് വരാം. എങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടായാലും തീ ഉപയോഗിക്കുന്ന പതിവ് തുടർന്നതിലേ നിവർത്തിയുള്ളൂ. അപ്പൊ അതിന് പറഞ്ഞത് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ മഞ്ഞുകാലത്ത് അവര് പ്രത്യേകിച്ച് മഞ്ഞ് സ്ഥലങ്ങളിലൊക്കെ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിക്കട്ട കത്തിച്ചിട്ട് ചൂടുണ്ടാക്കണം. അപ്പൊ അത് അവർക്ക് അടുത്ത ദിവസം മഞ്ഞാണ്, അപ്പൊ കരിക്കട്ടയ്ക്ക് പ്രശ്നമുണ്ട്, പുകയാണ് പ്രശ്നമൊന്നും ബന്ധം ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അടുത്ത ദിവസം തണുപ്പ് വരുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വെച്ചിട്ട് അത് ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പൊ നമ്മൾ ഓരോ വർണ്ണങ്ങളിലാണെങ്കിലും ഓരോ ഗുണങ്ങളിലാണെങ്കിലും ഓരോ സ്വഭാവങ്ങളിലാണെങ്കിലും അതിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് വെച്ചിട്ട് തന്നെ നമ്മൾ മുന്നേറണം. പിന്നെ വേറെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ശൂദ്രന്റെ ഗുണമാണെങ്കിൽ നമ്മ ബ്രാഹ്മണന്റെ സ്വഭാവം ചെയ്യാതിരിക്കുക, അത് എല്ലാവർക്കും പ്രശ്നം ഉണ്ടായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അതിനൊരു ക്ലിയർ ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായി ശൂദ്രന് അനുയോജിച്ച കർമ്മങ്ങളിൽ താല്പര്യം തോന്നുന്ന ഒരാൾ, അപ്പൊ ശൂദ്രന്റെ കാര്യങ്ങളിൽ താല്പര്യം തോന്നുന്ന ഒരു വ്യക്തി അയാൾ ബ്രാഹ്മണനാണെന്ന് കൃത്രിമമായി അവകാശപ്പെടാൻ പാടില്ല. സ്വഭാവത്തിനനുസൃതമായ പ്രവൃത്തിയാണ് ഏവരും ചെയ്യേണ്ടത്. അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം തന്നെയാണ് അത്. അടുത്ത ശ്ലോകം. ആസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹ നൈഷ്കർമ്മ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെയും അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പൊ എങ്ങനെ? പതുക്കെ നമ്മളെ ഡ്യൂട്ടി നമ്മൾ ഇങ്ങനെ ക്ലിയർ ആയിട്ട് ചെയ്തു. നമ്മളെ കൊണ്ടാവുന്നത് 100% അല്ല, 100% ഒരു വ്യക്തിക്കും ചെയ്യാൻ കഴിയില്ല. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അതാണ് ഈ 2 ശ്ലോകങ്ങൾ കൂടി നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ലാസ്റ്റ് ശ്ലോകത്തിൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതിലെ ഉദ്യമത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ദോഷങ്ങൾ, എല്ലാ ഉദ്യമങ്ങളിലും ഏതെങ്കിലും ദോഷങ്ങളൊക്കെ മൂടിപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും അത് ഉപേക്ഷിക്കേണ്ടതില്ല. അപ്പൊ നമ്മൾ നല്ല കർമ്മങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യുക. അതാണ് അതിൽ പറഞ്ഞത്. അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ പതുക്കെ ഉയരുന്നത്. അങ്ങനെയാണ് പറഞ്ഞത്. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖങ്ങളൊക്കെ അവഗണിച്ച് പിന്നെ അയ ലെവലിലേക്ക് പതുക്കെ ഉയരും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മളെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ നമ്മളെ സ്വഭാവം അനുസരിച്ച് പ്രവർത്തിച്ച മിസ്റ്റേക്കുകൾ ഉണ്ടാവാം, അത് കുഴപ്പമില്ല. അതിൽ പ്രതികരണം നമുക്ക് ലഭിക്കില്ല. അതൊന്നും വെച്ചിട്ട് അത് ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ പതുക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞത് ആ സന്യാസി സേനാധി ഗച്ഛതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തപ്നോതി നിബോധമേ സമസ്തേനൈവ കൗന്ദേയ നിഷ്ഠാചാനസ്യ പരാ. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവനെ അധ്യാത്മജ്ഞാനത്തിന്റെ അത്യന്തികോന്തിതമായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെപ്പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്ന് അതും അറിയുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഭഗവാൻ ഇനി പറഞ്ഞില്ല. അങ്ങനെ പതുക്കെ പുരോഗമിച്ച് സന്യാസി എന്നുള്ള ആ ലെവലിലേക്ക് നമ്മൾ ഉയരും. അപ്പൊ അത് പറഞ്ഞത് അൾട്ടിമേറ്റ് ബ്രഹ്മപദം. ഇത്തരം ലെവലിലേക്ക് അവർ ഉയർന്നാലോ ആ ബ്രഹ്മപദം എന്താണെന്ന് നിനക്ക് മനസ്സിലാവുള്ളൂ. എന്നാലേ നമുക്ക് അതിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് പറയുന്നത്. പിന്നെ ആ കാര്യങ്ങളാണ് പറയുന്നത്.
ബുദ്ധേ വിശുദ്ധയുക്ത ത്രിതാത്മാനം നിയമച ശബ്ദാദീൻ വിഷയാസ്തക്ത രാഗദ്വേഷ വിദസ്യ വിഭക്തേസ്യ വിലാഗസ്യ യഥാ വ്യാഖ്യാ മാനസാദാനയോഗ പരം നിത്യം വൈരാഗം സമുപാശ്രിത അഹങ്കാരം ബലം ദർഭം കാമക്രോധ പരിഗ്രഹം വിമുച്ഛതിർമത ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പത. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദോഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം തന്നെ നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ദാനയോഗം അനുഷ്ഠിക്കുന്നവയാൾ വിരക്തനായി മിഥ്യാഹങ്കാരം ബലത്തെക്കുറിച്ചുള്ള മതം മിഥ്യാഭിമാനം കാമം ക്രോധം ഭൗതിക ദ്രവ്യങ്ങളിലെ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീനേശബ്ദമോദമില്ലാതെയും ശാന്തനായി തീർന്ന നിശ്ചയമേ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നത്തെ സ്റ്റെപ്പുകൾ പറയുന്നത് അതിൽ നമ്മൾ സന്യാസത്തിലേക്ക് കടക്കണതല്ല, സന്യാസത്തിന്റെ പരിപൂർണതയാണ്. അപ്പൊ സന്യാസത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയണത്. അത് പറയുന്നുണ്ട്. ഇവൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി, അതായത് നമ്മൾ സന്യാസത്തിൽ കടന്നു. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊന്നുമല്ല, ശരീരമല്ല മനസ്സാണ് അല്ലെങ്കിൽ ആത്മാവാണ് ഞാൻ എന്നുള്ള സങ്കല്പത്തിലേക്ക് നമ്മൾ ആ സമയത്ത് വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും പതുക്കെ പതുക്കെ അവോയ്ഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇത് എത്തുന്നത്. അതെന്ന് പറഞ്ഞാൽ അവിടെ ശരീരവും മനസ്സും വാക്ക് ഇവയൊക്കെ കീഴടക്കി ദാനയോഗം അനുഷ്ഠിക്കുന്ന അയാൾ, ഇത്തരം അയാൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ദാനയോഗം അനുഷ്ഠിക്കുന്ന അയാൾ വിരക്തനും മിഥ്യാംഗം, അതായത് ഭഗവാന്റെ കാര്യത്തിലേക്ക് 100% നമ്മൾ പോയിരിക്കും. അങ്ങനെ പോരുമ്പോഴാണ് നമ്മൾ ആ സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ഇത് പോയിന്റ്സ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോജതിന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭ്യതേ പരം. ഈ അധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾ ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ നമുക്കറിയാം ആധ്യാത്മിക അവസ്ഥ എന്ന് പറഞ്ഞ അറിയാം. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അയാൾ അസിദ്ധിച്ച പരമാനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദം എപ്പോഴും ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ പരമാനന്ദം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഭഗവാനായിട്ട് കണക്ട് ചെയ്താൽ പിന്നെ അത് കിട്ടൂല. കണക്ഷൻ അത്ര സ്ട്രോങ് ആയിരിക്കും അവിടെ. അതാണ് അയാൾ ദുഃഖിക്കില്ല, ആഗ്രഹങ്ങളില്ല, സർവ്വഭൂതങ്ങൾ സമഭാവനയാണെന്ന് അയാൾക്കുള്ളത്. ഈ നിലയാൾ വിശുദ്ധിയോടെ എന്റെ ഭഗവത് സേവനത്തിൽ മുഴുകുന്നു. ആ സമയത്ത് അയാൾക്ക് പൊന്നിനെയോ കല്ലിനെയോ ഇതൊക്കെ ഒരേപോലെ അയാൾക്ക് വില ഉണ്ടാവുള്ളൂ. പൊന്ന് കണ്ടാലും കല്ല് കണ്ടാലും ആൾക്കും ഒരേപോലെ തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥ എന്ന് പറയുന്നത് ഭൗതികമായിട്ട് മുഴുവനായിട്ടും കല്ലും പൊന്നൊക്കെ എന്താ ഭൗതികയിലുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അതല്ലാതെ നമ്മളെ നിർത്തുന്നതാണ്. അതാണ് ആ ബ്രഹ്മഭൂതാവസ്ഥ. ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത് ഭൗതികത്തിൽ നിന്നുള്ള മുക്തി ലഭിക്കുമ്പോൾ ഒരു അവസ്ഥ. അത് ബ്രഹ്മത്തിലേക്ക് മാത്രം നമ്മുടെ കോൺസെൻട്രേഷൻ വരും, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് മാത്രം ആ ലെവലിലേക്ക് ഉയരുമ്പോൾ വരുന്ന ആ ഒരു അവസ്ഥയാണ് ബ്രഹ്മ. ആ സമയത്ത് കല്ലായാലും പൊന്നായാലും നമുക്ക് ഒരേപോലെ ആയിരിക്കും. അതാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകം. ഭക്ത മാമഭിജാനന്തി യവാൻ യജ്ജാസ്മി തത്തദഃ തദോ മാം തത്വദോ യജ്ഞാതോ വിശദേ തനന്തരം. ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഞാൻ എന്ന പരമദിവത്വ പുരുഷനെ സത്യം അറിയാൻ കഴിയും. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടുവാൻ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ക്ലിയർ ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും ഉണ്ടായിട്ടായിട്ട് ഒരു ശ്ലോകം കൂടിയാണിത്. കാരണം ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് കാര്യം മനസ്സിലായ ഭഗവത്ഗീത എന്താണെന്നുള്ളത് ഭക്തിയാ. ഭക്തി എന്ന് പറഞ്ഞാൽ ആര് ചെയ്യണം? ഭഗവാന് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ പറ്റി അറിയാൻ കഴിയില്ല. നമ്മൾ പറഞ്ഞു വേറെയുള്ള ബുക്ക് പോലെയല്ല, ഭഗവത ഭക്തിയാണ്. ഭക്തിക്ക് വേണ്ടി ഇതിൽ ഇമ്പോർട്ടൻസ് ഭക്തിയാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഭഗവത്ഗീത എന്നല്ല മീനിങ്ങിലല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. ഭക്തി നമ്മളെ എത്ര ഇമ്പ്രൂവ് ചെയ്യണം. അപ്പൊ അതിലെന്താ ഡൗട്ട്സുകൾ മാത്രമേ നമ്മൾ ഇതിൽ ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ അതിന് എല്ലാ ശ്ലോകങ്ങളും ഇൻഡയറക്റ്റ് ആയിട്ട് ആ ഭക്തിയിലേക്ക് തന്നെയാണ്. ചില സമയത്ത് ക്ലിയർ ആയിട്ട് ഭഗവാൻ പറയുന്നു. ഈ ശ്ലോകത്തിലും അത് തന്നെയാണ് പറഞ്ഞത്. ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യത്വം എന്ന പുരുഷൻ സത്യം അറിയാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ ഭക്തി സേവനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അല്ലാതെ ഭൗതികത വെച്ചിട്ട് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അതായത് മുക്തി ആ ആഗ്രഹമുള്ളവർക്ക് അല്ലെങ്കിൽ ഭക്തിയിലേക്കുള്ള ആഗ്രഹമുള്ളവർക്ക് ഭഗവാന്റെ സേവനങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഭഗവാനെ കിട്ടില്ല. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് നാമം ജപിച്ചാൽ ഞാൻ നഷ്ടമില്ല എന്ന്, അത് അല്പശബ്ദ എന്താ ശ്ലോകം അത് ചെയ്ത് ഒരു ശ്ലോകം ഇല്ലേ, സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതോ ഓക്കെ മഹത്വ ഭയാത്. അതായത് നമ്മള് ചെറിയൊരു കാര്യം ആണെങ്കിലും ഭഗവാനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല്, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ വലിയ ഭയങ്ങളിൽ നിന്ന് നമ്മളെ ഒഴിവാക്കാൻ സാധിക്കും. അത് അതിന്റെ ഒരു സത്യമാണ്. അത് നമ്മളെ ഭയങ്ങളൊക്കെയാണ്. പക്ഷെ ഭഗവാനെ കിട്ടണമെങ്കിൽ നമ്മൾ 100% ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യണം. അപ്പൊ ഭഗവാൻ പല സൈഡിലും പല രീതിയിലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ പറയില്ല, നമ്മൾ ക്ലാസ്സിൽ പോകുമ്പോ കോളേജിൽ പോയി അല്ലെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ലിറ്ററസി, അത് അത്യാവശ്യം എഴുതാനും വായിക്കാനും പഠിക്കാനും പറഞ്ഞാൽ പറ്റില്ല. അപ്പൊ എഴുതാനും വായിക്കാനെങ്കിലും നമുക്ക് പഠിക്കേണ്ടതാണ് ഈ ശ്ലോകം പറഞ്ഞത്. അല്പം അഭ്യാസ ധർമ്മസ്യ എന്ന് പറഞ്ഞത്, അത് സ്വല്പം അഭ്യാസ ധർമ്മസ്യ എന്ന് പറയുന്നത്, അത് നമുക്ക് എന്തെങ്കിലും നമുക്ക് അതിന്റെ ഗുണം കിട്ടുന്നുണ്ട്. ഒന്നും ചെയ്യാത്തതിനൊക്കെ വളരെയധികം ബെറ്റർ ആണ് അല്ലെ. ഒന്നും എഴുതാനും വായിക്കാത്ത അറിയാത്തതിനും എത്ര ബെറ്റർ ആണ് എഴുതാനും വായിക്കാനും അറിയുന്നവർ. ആ കമ്പാരിസൺ ഭഗവാൻ അവിടെ തരും. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അത് അവിടെ നിൽക്കണില്ല, പിന്നെയും മൊളിയിലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസം വളരെ മുന്നിലേക്കുള്ള കാര്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ശരിക്കും ആ ഭക്തിയുദ്ധ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അത് 100%. അപ്പൊ ഭക്തി നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യണം. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും, അതെന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഒരു പേടി ഉണ്ടാവും, ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതൊക്കെ വിട്ടു കഴിഞ്ഞില്ല, ഒരു പ്രശ്നമില്ല. കാരണം ഇത് മാത്രമാണ് നമ്മളെ ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം മാത്രം ഭക്തി മാത്രം. അതാണ് നമുക്കറിയാം. പല ഭൗതികമായിട്ട് പല കുടുംബങ്ങളിൽ ചില കുട്ടികളൊക്കെ, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു കിഡ്സ് ലെവലിലെ ഒരു കുട്ടീനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാല്, ആ കുട്ടി 100% വേറെ ഒന്നില്ലെങ്കിലും വേറെ ഒരു ക്ലാസ്സിൽ കയറിയില്ലെങ്കിലും ആള് ഇങ്ങനത്തെ ക്ലാസ്സിൽ കയറിയിരിക്കും. അത്രയും ചില കുട്ടികളെ ശ്രദ്ധിച്ചാലേ അവർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ജന്മങ്ങളിൽ കിട്ടിയിട്ടുള്ള സൗഭാഗ്യമായിരിക്കും ആ ലെവലിലേക്ക് ആ കുട്ടി വളർന്നു വന്നിട്ടുള്ളത്. അത് അത് നമുക്ക് പല കാലത്തും കാണാൻ പറ്റും നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അതിന് പറഞ്ഞ അത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എത്ര കാര്യങ്ങൾ ചെയ്തുണ്ടാക്കിയാലും ചെയ്തില്ലെങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കില്ല. അത് നമുക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വ്യക്തി ശൂന്യവാദികൾക്ക് ഈ നിലയിൽ ആനന്ദമാവാം, മറിച്ച് സമുദ്രത്തിൽ ഒരു ജലജീവില്ല തന്റെ വ്യക്തിത്വം പുലർത്തുന്ന വ്യക്തിയെ അത് വേണ്ട, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം സർവകർണമാഭി സദാ കുർവണ്ണോ മദപ്രസയ മത്പ്രസാദാപ്നോതി ശാശ്വതം പദം അവ്യയം. ഏതു തരം പ്രവർത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനുസരം ശാശ്വതമായി എന്റെ ധാമത്തെ പ്രാപിക്കും. അപ്പൊ ഇത് ശരിക്കും ഒരു ഭക്തനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് വലിയ വലിയ ആചാര്യന്മാര് അവര് നാളെ എന്താണ് എന്താണെന്ന് അവർക്കൊരു ചിന്തയില്ല. അവര് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ എന്റെ ഭക്ഷണം അതൊക്കെ ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ള അവിടെ ഞാൻ എത്തിയിരിക്കും. വേറെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും ചിന്തയില്ല. കാരണം എന്ന് വെച്ചാൽ ഭഗവാനായിട്ടുള്ള അത്തരം കാര്യങ്ങൾ, ഭഗവാന്റെ അത്തരം കണക്ഷൻ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതാണ് പറഞ്ഞത് ഏത് പ്രവർത്തിയിൽ ഏർപ്പെട്ടിരുന്നാൽ. അപ്പൊ നമ്മൾ വലിയ വലിയ ആചാര്യന്മാര് പല പ്രവർത്തികളിലായിരിക്കും ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും. അത് നമുക്ക് തോന്നും വേറെ കാര്യങ്ങളെന്ന്, പക്ഷെ സത്യം പറഞ്ഞാൽ അവരൊക്കെ ഭഗവാന്റെ കാര്യങ്ങളിലായിരിക്കും ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതിന് ഏത് പ്രവർത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭക്തൻ എപ്പോഴെന്തായിരിക്കും ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും ചെയ്യാം. അങ്ങനെ ചെയ്ത് എന്റെ കാരുണ്യത്തിൽ സംരക്ഷണത്താലും അനശ്വരമായ ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ എന്താണ് അവിടെ എപ്പോഴും
ഭഗവാൻ സംരക്ഷിച്ചു കൊള്ളും. അതിന് ഭഗവാൻ ഇപ്പം അത്ര ഭഗവാനായിട്ട് ദൃഢനിശ്ചയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ പറയണത് ലാസ്റ്റ് അധ്യായം എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ പറയണത്. നമ്മൾ നാളെ തൊട്ട് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് സംഭവിക്കണം എന്നില്ല, സംഭവിക്കാതെ കൂടെ ആകില്ല. കാരണം ആരാണ് ഭക്തൻ ആരാണ് ഭക്തൻ നമുക്കറിയില്ല. ഓരോരുത്തരും കർമ്മഫലങ്ങളും ഭഗവാനുള്ള ഇതും ഒന്നും ആർക്കും അറിയില്ല. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ കണ്ണടച്ചാൻ പറയാനും പറ്റില്ല, സാധാരണ ലെവലിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഭക്തൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100% ഭഗവാൻ തന്നെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഞാൻ എന്റെ വിശുദ്ധ ഭക്തൻ. അത് നമ്മൾ പറയേണ്ടത്. അപ്പൊ ആരുടെ ഭക്തൻ നമുക്ക് പറയാൻ പറ്റില്ല. ഭക്തനാണെങ്കിൽ എന്റെ കാരുണ്യത്താൽ സംരക്ഷണത്താൽ അനുസരും ശാശ്വതമായി എന്റെ ധമം പ്രാപിച്ചിരിക്കും. അത് ഭഗവാൻ ഗ്യാരണ്ടി പറയുന്ന ശ്ലോകങ്ങളാണിത്. പിന്നെ അടുത്ത ശ്ലോകം, ചേതസ സർവകർമാണി മയി സന്യാസമത്പര ബുദ്ധിയോഗമുച്ചാശ്രിത മച്ചിത സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തി സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ ഇതൊക്കെ ഇനി സന്യാസത്തിലേക്ക് കടക്കണം. സന്യാസത്തിലേക്ക് കടക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? കംപ്ലീറ്റ് ആയിട്ട് ഭഗവാനെ നമ്മൾ സറണ്ടർ ആയിരിക്കണം. അപ്പൊ സറണ്ടർ ആവേണ്ട ആ പോയിന്റ്സുകൾ എന്ന് പറയുന്നത്, സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അപ്പൊ ഭഗവാന്റെ സംരക്ഷണത്തിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ, നമ്മൾ ഒരു വ്യക്തി ഒരു സ്ഥലത്ത് പോകുമ്പോൾ ആ സ്ഥലത്തിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയി കഴിയുമ്പോഴല്ല അവിടുത്തെ കൺട്രോൾ വരുന്നത്. ഇപ്പൊ എന്റെ വീട്ടിൽ ഒരു വ്യക്തി വരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എന്റെ വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ ആ വ്യക്തിനെ എങ്ങനെ ആദരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലെ എന്ന് പറഞ്ഞ പോലെ ഭക്തൻ ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോ ഭഗവാൻ മുഴുവനും ആ ഏറ്റെടുക്കണം. അങ്ങനെ അതാണ് സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തി സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം, ശ്ലോകം നോക്കാം. മച്ചിത സർവദുർഗാണി മത്പ്രസാദരിഷ്യസി അദചേദമഹങ്കാര നാശോഷസി വിനക്ഷസി. എന്നെ കുറിച്ച് ബോധവനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിൽ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിനമത അനുസരിക്കാതെ പോയാലാട്ട് നാശമാണ് ബലം. അപ്പൊ ഇതും കൂടെ ഈ ഇനി പറയുന്ന ശ്ലോകങ്ങൾ മുഴുവനും എന്താ, ആ ഭക്തിയുടെ ഏറ്റവും ടോപ്പ് പോയിന്റ് ഉണ്ട്. ലാസ്റ്റ് ഭഗവാൻ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാന്ന് പറയില്ലേ, അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അൾട്ടിമേറ്റ് തന്നെ ഇപ്പൊ 56-ാമത്തെ 58-ാമത്തെ 20 ശ്ലോകങ്ങളുള്ളൂ. ഈ ശ്ലോകങ്ങൾ മുഴുവനും പറയുന്നത് എന്നെ ആശ്രയിക്കുക, എന്നെ ആശ്രയിക്കുക, എന്നെ ആശ്രയിക്കുക, എന്നെ ആശ്രയിക്കുക എന്ന് മാത്രം പറഞ്ഞു പോണ ശ്ലോകങ്ങളാണിത്. പറഞ്ഞതിന് നിനക്ക് എന്നെ കുറിച്ച് ബോധവനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിൽ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ബദ്ധജീവിതത്തിലെ കാര്യങ്ങളടക്കം, ബദ്ധജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളടക്കം അതും ഒഴിവാക്കി കിട്ടുന്ന പറയുന്നത്. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് അല്ല, ആ ബോധത്തില്ല, സാധാരണ പോലെ ഭൗതിക രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാശമാണ് ബലം എന്ന് പറയും. ചില കുട്ടികളോട് നമ്മൾ പറയില്ല, നീ ഇങ്ങനെ ചെയ്യാൻ നിനക്ക് പ്രശ്നം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെയാണ് കാര്യം. ഭഗവാൻ ക്ലിയർ രണ്ടും ഇങ്ങനെ പറയും. രണ്ട് വഴിക്കായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു തരണം. ഒന്ന് പറയണത്, നീ ഞാൻ പറഞ്ഞ വഴി കൂടെ തന്നെ എന്റെ പ്രസാദം കൊണ്ട് തന്നെ, പ്രസാദം കൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം അതിൽ തന്നെ അങ്ങനെ നീ ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് നല്ലത്. അതായത് ബദ്ധജീവിതത്തിലെ സകല ക്ലേശങ്ങളെ അതിജീവിക്കാൻ കഴിയും. അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ അങ്ങനെ മിഥ്യാഹങ്കാരം കൊണ്ട് ആ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാം? നാശമാണ് ബലം എന്ന് ക്ലിയർ കട്ട് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരണം. അപ്പൊ ഭഗവാൻ ആ ലാസ്റ്റ് പറഞ്ഞു വരുന്ന ശ്ലോകങ്ങൾ മുഴുവനും എന്താ, ഭക്തിയിലേക്ക് നീ പോണം. പോയില്ല എന്ന് വെച്ചാൽ നിനക്ക് നാശമാണ് ബലം. അത് പറഞ്ഞ് ലാസ്റ്റ് പറയില്ല. നമ്മൾ ഒരു ക്ലാസ്സിൽ പറയുമ്പോ ഇത്രയെങ്കിലും നിങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ നീ തോൽക്കും 100% എന്ന് പറയുന്ന പോലെയാണ് പറയുന്നത്. യദഹങ്കാരമാശ്രിത നായോത്സൈതി മന്യസ്യ മിഥ്യസ്യ വ്യവസായസ്തേ പ്രകൃതിം സാ നിയോഷതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിവഴിച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അർജുനന്റെ കമ്പാരിസൺ പറയണാണ്. അപ്പൊ എന്താണ്, ഭഗവാന്റെ ചെയ്തിട്ടില്ലെങ്കിൽ
ഓട്ടോമാറ്റിക് അർജുനന്റെ കാര്യം വരുമ്പോൾ അത് നീ വഴിവഴിച്ചു പോകും. പിന്നെ നിന്റെ സ്വഭാവ പ്രകൃതി അതിനൊന്ന്. അപ്പൊ അർജുനന്റെ സ്വഭാവ പ്രകൃതി എന്ന് പറയുന്നത് അതിനാണ് പ്രകൃതി എന്നുള്ള ഒരു വേർഡ് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് നമ്മുടെ സ്വഭാവത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അർജുനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷത്രിയനാണ് അല്ലെ. അപ്പൊ ആ ക്ഷത്രിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യുക, വീരം, അത് ശക്തി, ഇതൊക്കെ കാണിക്കേണ്ട വ്യക്തിയാണ്. അതിന് പറയാം. അപ്പൊ നീ അങ്ങനെ ചിന്തിക്കുമ്പോൾ നീ ക്ഷത്രിയനാണ്. അപ്പൊ ആ വീരം, ആ പരാക്രമമൊക്കെ നീ കാണിക്കണം. അങ്ങനെ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ക്ഷത്രിയ ഗുണമാണെങ്കിൽ ആ ക്ഷത്രിയ ഗുണങ്ങളിൽ നിന്ന് തന്നെ ഭഗവാനെ സറണ്ടർ ചെയ്യണം. ഭഗവാനിലേക്ക് നമ്മൾ കടക്കണം. അതിന് പറയാം, നമ്മൾ ക്ഷത്രിയനായിക്കൊണ്ട് നമ്മൾ ബ്രാഹ്മണ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് അത് മുഴുവൻ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടില്ല. അപ്പൊ അതിന് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന രീതി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലർക്ക് പല റേഞ്ച് ആയിരിക്കും. എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല ഭഗവാനോടുള്ള സേവനം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഇപ്പൊ ഒരു സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ചിലർക്ക് അമ്പലത്തിൽ അലങ്കരിക്കാനായിരിക്കും ഇഷ്ടപ്പെടാം, ചിലർ അത് ക്ലീൻ ചെയ്യാനായിരിക്കും, ചിലർക്ക് കീർത്തനങ്ങൾ ചൊല്ലാനായിരിക്കും. അങ്ങനെ പല ഇഷ്ടങ്ങൾ നമുക്ക് അമ്പലത്തിൽ സാധാരണ ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും. പല രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമുക്ക് ശ്ലോകം ഇത് ചെയ്യാൻ പറ്റാത്ത കീർത്തനം നന്നായിട്ട് അറിയുന്ന വ്യക്തികൾ ഇരുന്ന് അലങ്കരിച്ചു കഴിഞ്ഞാൽ അത് അത്ര പെർഫെക്ഷൻ കിട്ടൂല അല്ലെ. അതേപോലെ തന്നെ അലങ്കരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിനെ കൊണ്ട് കീർത്തനം ചൊല്ലിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ അതാണ് പറഞ്ഞത്. അതാണ് കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പറയണത്. നമുക്കറിയാവുന്നത് നമുക്കറിയാം, നമ്മുടെ സ്വഭാവം അനുസരിച്ച് നമുക്ക് അതാണ് ഇഷ്ടം. അപ്പൊ നമ്മൾ പിന്നെ അവിടെ അഭിനയിക്കരുത്. നമുക്കറിയാവുന്ന കാര്യം നമ്മൾ കീർത്തനാണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കീർത്തനം ചെയ്യാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കീർത്തനം ചെയ്യാം. അല്ല നമുക്ക് അതിനുള്ള ആഗ്രഹം ഭഗവാനെ അലങ്കരിക്കാനാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാം. ചിലർക്ക് പൂജ ചെയ്യാനായിരിക്കും ഇഷ്ടം ഭഗവാനുകൾ ഓരോ കാര്യങ്ങൾ. അപ്പൊ അത് ചെയ്യാം നമ്മൾ. അങ്ങനെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മൾ ചെയ്യുമ്പോൾ അതിലും ചില തെറ്റുകൾ നമുക്ക് സംഭവിക്കാം. മനസ്സിലായി? അത് പാപപ്രതികരണങ്ങൾ നമുക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഭഗവാന്റെ ഒരു ഇത് വെച്ചിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കി തന്നാണ്. ക്ലീൻ ചെയ്യണം. ചിലർക്ക് അതായിരിക്കും ഇഷ്ടം. നമ്മൾ വിചാരിക്കും അതാണ് നമ്മൾ ക്യാരക്ടർ. നമ്മൾ എന്താണ് ഇവർക്ക് അതല്ല, ചിലർക്ക് അതായിരിക്കും ഇഷ്ടം. ചിലർക്ക് പാചകം ചെയ്യണം, ഭഗവാന് പ്രസാദം ഉണ്ടാക്കാനായിരിക്കും ചിലർക്ക് ഇഷ്ടം. മനസ്സിലായി? ബാക്കിയൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. ഭഗവാന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കുക, അതായിരിക്കും അവർക്ക് ഇഷ്ടം. അവരെ പിടിച്ചിട്ട് നമ്മൾ വേറെയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെന്നെ വിചാരിക്കുന്നു അത് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനേലും പെർഫെക്ഷൻ അതിൽ കുറവായിരിക്കും. അപ്പൊ അവിടെ അത്തരം അവരെ ഉള്ളിൽ നിന്ന് മുഴുവനും കിട്ടില്ല. അപ്പൊ അതാണ് ഇതിലൊക്കെ പറയുന്നത്. അപ്പൊ അതാണ് ഇതിലും പറഞ്ഞത്. അർജുനന്റെ സ്വഭാവ പ്രകൃതി എന്ന് പറഞ്ഞത് യുദ്ധം ചെയ്യാനുള്ള പ്രകൃതിയാണ്. അപ്പൊ നീ യുദ്ധം ചെയ്തേ പറ്റൂ എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. സ്വഭാവജ്ജേന കൗന്ദേയ നിബന്ധശ്ചേന കർമ്മണ കർത്തും നേജസ്യന്മോഹാത് കരിഷ്യവശോഭിതത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ഞാൻ പറയുന്നത് മുഴുവനും നീ അങ്ങോട്ട് കേൾക്കാനും നീ എപ്പോഴും മനസ്സ് വന്നിട്ടില്ല. പിന്നെ അപ്പൊ നിന്റെ സ്വാഭാവികമായ കർമ്മത്തിന് പ്രേരണ അനിഷ്ടമാകുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ നിന്റെ കർമ്മം എന്ന് പറഞ്ഞ നിന്റെ ഇതനുസരിച്ച് നീ യുദ്ധം ചെയ്തേ പറ്റൂ. അപ്പൊ അത് നിനക്ക് ചെയ്യേണ്ടി വരും. കാരണം നിന്റെ സ്വഭാവം അതാണ്. ചില വ്യക്തികൾ ചില സമയത്ത് അവരത് പ്രവർത്തിച്ചിരിക്കുന്നത് അങ്ങനെയാണല്ലോ. അതേപോലെ തന്നെ ഭഗവാൻ പറയണാണ് അത് അവരുടെ പ്രകൃതം എന്ന് പറയില്ല. ചില സാധാരണ രീതിയിൽ തന്നെ പറയും അത് അവരുടെ പ്രകൃതമാണ്. ചിലർ നന്നായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലായിരിക്കും, ചിലർ സൈലന്റ് ആയിരിക്കുന്ന കൂട്ടത്തിലായിരിക്കും. അപ്പൊ നമ്മൾ എന്താ അവരുടെ പ്രകൃതം എവിടെ നിന്നാണ് വരുന്നത്? ഈ പ്രകൃതം പറഞ്ഞാണ് ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി പ്രായം സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരംപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയിൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്നെ പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാവിന്റെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിൽ പറഞ്ഞത് പരംപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയിൽ നിർബന്ധമായ യന്ത്രത്തിൽ എന്നെ പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അത് നമുക്കറിയാവുന്ന ഇത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയത്തിൽ പരമാത്മാവ് നിലനിൽക്കുന്നുണ്ടെന്നും ജീവാത്മാവിനെ കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ടെന്നും. അടുത്ത ശ്ലോകം. തമേവ ശരണം ഗജ്ജാത് സർവഭാവന ഭാരത തത്പ്രസാദ് പരം ശാന്തി സ്ഥാനം പ്രാപ്സ്യ ശാശ്വതം. ഹേ ഭാരത, പരമപുരുഷൻ ആത്മസമർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമം പദം പ്രാപിക്കും. ഇതൊക്കെ ഭഗവാൻ വീണ്ടും ഭക്തിയിലേക്ക് കൊണ്ടുപോവാണ്. എന്താ പറയുന്നത്?
ആത്മസമർപ്പണം ചെയ്യാന്ന് പറയുന്നത് ഭഗവാൻ. ഇതാണ് പറഞ്ഞു ഈ സന്യാസത്തിന് പരിപൂർണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ഈ ഇങ്ങനത്തെ ശ്ലോകങ്ങൾ തന്നെയാണ് പറയുന്നത്. ഒന്നല്ല, ഇങ്ങനെ പല രീതിയിലും ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ശ്ലോകം. ഇതി ജ്ഞാനമജ്ഞാതം ഗുഹ്യാദ്ഗുഹ്യതരം മയാ വിമർശസ്യ തദശേഷേണ യദശ്ചസ്യ തദാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായ ആലോചന ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്ത് അത് ചെയ്യുക. ഇതിന് ഏറ്റവും ഇൻട്രസ്റ്റ്, അത് ഭഗവതിനെ സംബന്ധിച്ച് ഏറ്റവും ഇൻട്രസ്റ്റ് പറയണത്, ഇത്രയും കാലം പറഞ്ഞിട്ടും ഭഗവാൻ എന്താ പറയണത്, നിനക്ക് വിവരിച്ച ഇനി സമഗ്രമായ ആലോചിച്ചതിന് ശേഷം ഹിതമായി തോന്നുന്നത് എന്തോ അതോ ചെയ്യുക എന്നാ പറയുന്നത്. നമുക്ക് അപ്പോഴും സ്വാതന്ത്ര്യം ഭഗവാൻ ചെയ്യുന്നത്, നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്തോ. ശരി, ഞാൻ പറയേണ്ട കാര്യങ്ങൾ മുഴുവനും നിനക്ക് പറഞ്ഞെന്ന് ഇനി അപ്പൊ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഭഗവതിയിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഭഗവാൻ ഒരു കാര്യം ഒരാളെ അടിച്ചേൽപ്പിക്കുന്നില്ല. നീ ഇന്ന് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് നീ കഴിഞ്ഞു പണി, അങ്ങനെയല്ല പറഞ്ഞു. അത് പിന്നെ നമുക്ക് ആലോചിക്കാനുള്ള സമയം. നമുക്ക് അതാണ് ഇഷ്ടമെങ്കിൽ നീ അത് ചെയ്യും. നിനക്ക് നരകത്തിൽ പോകാൻ ഇഷ്ടമെങ്കിൽ നീ നരകത്തിൽ പോയിക്കോ, നിനക്ക് സ്വർഗത്തിൽ പോകാൻ ഇഷ്ടം നീ സ്വർഗത്തിൽ പോയിക്കോ, നിനക്ക് ഭൗതികമായിട്ട് ജീവിക്കാനും നീ ഭൗതികമായിട്ട് ജീവിച്ചോ, നിനക്ക് ദേവന്മാരെ കൂടെ ജീവിക്കാനും ദേവന്മാരെ കൂടെ ജീവിച്ചോ. പക്ഷെ ഇതിനെല്ലാം ഏറ്റവും നല്ലത് ഭഗവാന്റെ ധാമമാണ് എന്ന് ഞാൻ അറിയാം. അതിന് ഞാൻ നിന്നോട് പറഞ്ഞു. ഇനി നിന്റെ ഇഷ്ടം നിൽക്കുക. ഇപ്പൊ നമ്മൾ ചെറിയ കുട്ടികളോട് പറയില്ല, നമ്മൾ ക്ലാസ്സിലേക്ക് മുതിർന്ന ലെവലിൽ വരുമ്പോ 10th 12th ഒക്കെ വരുമ്പോഴേക്കും നമ്മൾ അവരോട് പറയും, ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ ലെവലിലേക്കോ, ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ, ലാസ്റ്റ് പിന്നെ നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ പക്ഷേ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അതനുസരിച്ച് അവരങ്ങോട്ട് പോകും. ചിലവർ താഴ്ത്തിക്കോ മുകളിലേക്കോ, അത് അവരെ കർമ്മം എന്ന് നമ്മൾ വിശ്വസിക്കും. എന്നേ പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ പറയുന്നതാണ്, സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അതോ ചെയ്യുക എന്നാ പറയുന്നത്. ഇതാണ് ഈ ഭഗവതിയില ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമുക്ക് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ശ്ലോകം എന്ന് പറയില്ലേ, അതാണ് ഈ ഒരു ശ്ലോകമാണത്. അടുത്ത ശ്ലോകം. സർവേ ഗുഹതമം ഭൂയ ശൃണമേ പരം ഭജ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വ്യശ്യാമി തേഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണ്. ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തത് എന്തിനാണ്? കാരണം ഒരു സുഹൃത്ത് എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു ശിഷ്യനായിട്ടുള്ള ലെവലിലാണ് ഇതെല്ലാതും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ ഇതിൽ പറയണത് എത്രയാണ്? കാരണം എന്ന് വെച്ചാൽ എന്നിട്ടും ഭഗവാൻ വീണ്ടും ആഗ്രഹം, കാരണം ഇനിയെങ്കിലും ഇത്ര ഞാൻ നിനക്ക് പറഞ്ഞത് നിന്റെ ഇഷ്ടത്തിന് നീ ചെയ്യാൻ പറഞ്ഞാലും ഭഗവാൻ അറിയാം അതല്ല അവന്റെ ഇഷ്ടം എന്ന് പറഞ്ഞത് ശരിക്കും മുകളിലേക്ക് പോകാൻ തന്നെയാണ്. അപ്പൊ വീണ്ടും അർജുനെ കൊണ്ട് നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്തോ, പിന്നെ ഞാൻ ചിലപ്പോൾ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്തോ, പക്ഷെ ഇതാണ് കേട്ടോ നല്ലത് എന്ന് പറഞ്ഞ പോലത്തുള്ള ഒരു ശ്ലോകം അത്. മന്മനാഭവമഗ്ധോ മദ്യാച്ചിനമം നമസ്കുരു മാമേ വൈശ്വസ സത്യതേ പ്രതിജ്ഞാനം പ്രിയോസി സീമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്ന നിശ്ചയമായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയും എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ വീണ്ടും ഭഗവാൻ ഇത്രയും പറഞ്ഞതിന് ശേഷം വീണ്ടും പറയണം, നമ്മളൊരു കാര്യം പറഞ്ഞു എനിക്ക് നിനക്ക് ഇഷ്ടമുള്ളത് എനിക്ക് ചെയ്തോളാൻ എന്ന് പറഞ്ഞാലും നമുക്ക് അവരോട് ഇഷ്ടമാണെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് പറയും, എന്നിട്ട് അങ്ങനെ ചെയ്യണ്ടേട്ടാ, പിന്നെ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, പക്ഷെ എന്നാലും പറയാം അങ്ങനെ ചെയ്യണ്ടേട്ടാ എന്ന് പറയുന്ന അതേ രീതിയിൽ തന്നെ ഭഗവാൻ, കാരണം ഭഗവാൻ അർജുനോട് അത്ര ഇഷ്ടമാണ് അല്ലെ. അതേപോലെ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ ഭഗവാൻ എന്താ ചെയ്യിപ്പിക്കണം, അർജുനനെ കൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഈ ശ്ലോകങ്ങളെല്ലാം. അപ്പൊ നമ്മളോട് ഇത് തന്നെയാണ് പറഞ്ഞാൽ നിനക്ക് സ്വാതന്ത്ര്യമുള്ളതനുസരിച്ച് നിനക്ക് ഇത്ര കാര്യങ്ങൾ നിനക്ക് മനസ്സിലായി, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷെ പിന്നത്തെ 2-3 ശ്ലോകങ്ങൾ വീണ്ടും ഇത് തന്നെയാണ് പറഞ്ഞത്, എന്നെ ആശ്രയിക്ക്, എന്നെ ഓർമ്മിക്ക്, എന്റെ ഭക്തനാക്, എന്നെ ആരാധിക്ക്, എന്നെ എന്തൊക്കെ കാര്യങ്ങളാണ്? എന്നെ ഓർമ്മിക്കുക, സ്മരണം, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഭഗവാൻ 8 പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഓർമ്മിക്കുക, അപ്പൊ നമ്മളെ സ്മരണം, നമ്മളെ കീർത്തനം, അതാണ് ശ്രവണ കീർത്തന സ്മരണത്തിൽ വരുന്നത്, അത് നമ്മൾ ചെയ്യണം. ഭക്തനാവുക, നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോഴേ നാം ഭക്തനാവുള്ളൂ. നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഭക്തനാവുക, എന്നെ ആരാധിക്കുക, അത് ആരാധന ക്രമങ്ങളിൽ കൂടി തന്നെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കണം, പ്രണമിക്കുക. നമ്മൾ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പ്രണമം നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് ഭഗവാൻ തന്നെ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടതെന്നും കൂടെ നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചിതമായി നീ എന്നെ പ്രാപിക്കും. ഇത്രയും ചെയ്താൽ തന്നെ നമ്മൾ ഭഗവാനെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ഓർമ്മിക്കുക എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ സ്മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഭഗവാനെ സ്മരിക്കാൻ നമ്മൾ കീർത്തനങ്ങൾ ചെയ്യണമല്ലേ. കീർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഭഗവാനെ ഓർക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റില്ല, മനസ്സിലായി? അത് നമ്മൾ ആ സ്മരണത്തിന് വേണ്ടിയിട്ട്
നമ്മൾ ഈ ജപമായാലും ആ കീർത്തനങ്ങളും ഒക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ ആ സ്മരണത്തിൽ വന്നു. പിന്നെ ഭക്തനാവുന്ന പറഞ്ഞാൽ അതിനുള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ അല്ലാതെ വേറൊരു ലോകമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അതാണ് ഭക്തൻ എന്ന് പറയുന്നത്. പിന്നെ ആരാധിക്കുക. ഭഗവാനെ ആരാധിക്കേണ്ട പല രീതികളുണ്ട്. ഇപ്പൊ നവവിധ ഭക്തികളുണ്ട്. അപ്പൊ ആ ഭക്തിയിൽ അതിൽ തന്നെ പൂജ, പഞ്ചവിധി, പഞ്ചശാസ്ത്ര, എന്താ നമ്മളെ പലതരത്തിലുള്ള പൂജകളുണ്ട്. അതിലെ രീതിയിൽ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ പ്രണമിക്കണം. ഭഗവാനെ പ്രണമിക്കണം എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഇമ്പോർട്ടൻസ് ആണ്. അങ്ങനെയൊക്കെ ചെയ്തു പോന്നാൽ നിശ്ചയമായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നത് എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. പിന്നെ ഇതേപോലെ തന്നെ ഭഗവാൻ കൃഷ്ണന് വിഷ്ണു, നാരായണൻ, ശ്രീരാമൻ, വരാഹം മുതലായ വിവിധ രൂപങ്ങളുണ്ട്. പക്ഷെ അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷ ഭഗവാന്റെ ദിവ്യ രൂപത്തിലാണ് ഭക്തൻ ശ്രദ്ധ ഏകീകരിക്കേണ്ടത്. അപ്പൊ ഭഗവാന് പല രൂപങ്ങളുണ്ട്. ഇതൊക്കെ ആദ്യമേ നമുക്ക് വേണമെങ്കിൽ ഈ രൂപങ്ങളിലൊക്കെ പോവാം. ആദ്യത്തെ അധ്യായങ്ങളിൽ അല്ലെങ്കിൽ ഒക്കെ വരുമ്പോൾ ഏതെങ്കിലും രൂപത്തെ ഭഗവാന്റെ ഏതെങ്കിലും രൂപത്തെ ആരാധിക്കാനാണ് പറയുന്നത്. പക്ഷെ ലാസ്റ്റ് എത്തുമ്പോ ഭഗവാൻ ക്ലിയർ കട്ട് പറയുന്നത്, അതായത് എന്നെ ആരാധിക്കാന്ന് പറയുമ്പോൾ അവിടെ ഭഗവാന്റെ രൂപത്തിൽ തന്നെ നമ്മൾ ആരാധിക്കണം. ഇതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ലെവലിൽ എത്തുമ്പോഴാണ് അവർക്കുള്ളതാണ്. അപ്പൊ ഇത് തെറ്റല്ലേ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ലാസ്റ്റ് വ്യക്തികളെ സംബന്ധിച്ച് ഇത് ശരി, അല്ലെങ്കിൽ അതിനേലും മുന്നത്തുള്ള വ്യക്തികളാണ്. ആ ഭക്തിയുടെ ലെവൽ അനുസരിച്ചാണ് ഇത് വരുന്നത്. ഇപ്പൊ നമ്മൾ നാരായണനെ പ്രാർത്ഥിച്ചാലും നമ്മളെ പോലെയുള്ള വ്യക്തികൾ നാരായണനെ പ്രാർത്ഥിച്ചാലും വിഷ്ണുവിനെ പ്രാർത്ഥിച്ചാലും വരാഹത്തെ പ്രാർത്ഥിച്ചാലും ഒരുപോലെ ആയിരിക്കും. കാരണം നമ്മൾ അത്ര താഴ്ന്ന ലെവലിൽ, നമ്മൾ അത്ര ഉയർന്നിട്ടില്ല. അപ്പൊ നമ്മൾ അത് ശരിയാണ്. പക്ഷെ ഏറ്റവും നല്ലത് ഏതാണ്? ഭഗവാൻ തന്നെയാണ്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അങ്ങനെ നമ്മളത് മനസ്സിലാക്കാണ്ട് ഇത് തെറ്റല്ലേ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. പറയും നമ്മുടെ ലെവലിനനുസരിച്ചാണ് നമ്മുടെ ദേവത സങ്കല്പങ്ങൾ തന്നെ. നമുക്ക് ഏത് ലെവൽ, നമ്മൾ അതല്ലേ പറഞ്ഞു, നമ്മളെ ദേവന്മാരെ തന്നെ നമ്മൾ പല കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ രജോ തമോ ഗുണങ്ങളായിട്ട് നമുക്ക് തിരിച്ചിട്ടുണ്ട്. നമുക്ക് രജോ ആണെന്ന് വെച്ചാൽ നമ്മൾ രജോത്തിൽ പ്രാർത്ഥന നടത്താം, തമസ് ആണെങ്കിൽ തമസത്തിൽ പ്രാർത്ഥന നടക്കാം. അതിന് ഭഗവാൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നു, ഇനി നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇതാ നല്ലത്, നിനക്ക് അത് ഇഷ്ടമാണെങ്കിൽ നീ അത് ചെയ്യാം. ചില കുട്ടികൾക്ക് നമ്മൾ ചില കുട്ടികളോട് പറയും, ഇപ്പൊ പറയും എഞ്ചിനീയറിംഗ് എന്നാണ്, ചില കുട്ടികൾ കൊമേഴ്സ് ആയിരിക്കും ഇഷ്ടം, ശരി അത് പഠിച്ചോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ കാര്യം. ഭഗവാൻ അത് പറഞ്ഞു. പക്ഷെ ഏറ്റവും ബെറ്റർ ഏതാ? അത് നമുക്കറിയാം. അത് നമുക്ക് ആദ്യം പറഞ്ഞു കൊടുക്കും. അവർക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ അവർ ഏത് ലെവലും പഠിച്ചോ. പക്ഷെ ഏത് ലെവലും പഠിച്ചാല് പിന്നെ അതിന്റെ മുകളിലേക്ക് ഉയരണം. ഉയർന്നിട്ടില്ലെങ്കിൽ ആ കാറ്റഗറി തന്നെ നമ്മുടെ നിൽക്കും. അതാണ് പ്രോബ്ലം. അതാണ് പറഞ്ഞത്. അർജുനൻ മുന്നേ പ്രത്യക്ഷമായ ഭഗവാന്റെ ദിവ്യ രൂപത്തിലാണ് ഭക്തൻ ശ്രദ്ധ ഏകീകരിക്കേണ്ടത്. ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആയ ദിവ്യ രൂപമായ ചതുർഭുജ ദ്വിഭുജ രൂപമായ സാംബസുന്ദര രൂപത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ചതുർഭുജ രൂപത്തിലുള്ള ഭക്തൻ, ഇപ്പൊ നമ്മളെ പിതാമഹൻ ഭീഷ്മര് ഭഗവാനെ പ്രാർത്ഥിച്ചിരുന്നത് ആയ ചതുർഭുജ രൂപത്തിലാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അതിനത് ഭക്തർക്ക് ഏത് രൂപത്തിൽ, നമുക്ക് ഏത് രൂപത്തിൽ ഭഗവാനെ ആഗ്രഹിക്കുന്ന അതേ രൂപത്തിൽ ഭഗവാൻ പ്രകടമാണ് ചെയ്യുന്നത്. അത് അടുത്ത ലെവല്. അപ്പൊ നമ്മളെ ഏറ്റവും ഒരു പ്യുവർ ഡിവോട്ടി ആകുമ്പോൾ ആ വ്യക്തി ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എന്താ? ഭഗവാന്റെ ആയ ശ്യാമസുന്ദര രൂപമാണ്. അതാണ് ഭഗവാന്റെ ആദിമ രൂപം. അതാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. സർവധർമാൻ പരിത്യജ മാമേക ശരണം വ്രജ അഹം തോ സർവ്വപാപ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം നേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഇതിന് സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞ ശ്ലോകം. അതായത് എല്ലാ ധർമ്മങ്ങളും, സ്വധർമ്മങ്ങളും ഇല്ല, ഒരു ധർമ്മവും ഇല്ല. അവിടെ ഭഗവാന്റെ സേവനം മാത്രം, അല്ലെങ്കിൽ ഭഗവത് സേവനം, അല്ലെങ്കിൽ ഭഗവാനിൽ അത്ര മുഴുകിക്കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ, എന്നെ മാത്രം ശരണം പ്രാപിക്കുകയാണെങ്കിൽ, അതാണ് എന്നിൽ ശരണം പ്രാപിക്കുക എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ദേവനെ മറ്റുള്ളവരെ അല്ല. മനസ്സിലായി? ഇവിടെ നമുക്ക് അവിടെയും ശരണം പ്രാപിക്കാം, അത് കുഴപ്പമില്ല. എന്നിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കുണ്ടായ പാപങ്ങളിൽ നിന്നും, പാപപ്രതികരണങ്ങൾ, അത് കർമ്മങ്ങളിൽ ഉണ്ടാകുന്ന പാപപ്രതികരണങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്ന് നമുക്ക് പറയണ അണ്ടർലൈൻ ഇട്ട ശ്ലോകമാണ്. ഭഗവാന് ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറൊന്നും പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞൊരു ശ്ലോകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. അപ്പൊ ആ വ്യക്തി എപ്പോഴും എന്തിലേക്കായിരിക്കണം? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കൃഷ്ണന്റെ പരമസുന്ദരമായ രൂപത്തിൽ ആകൃഷ്ടനായിരിക്കണം എന്ന് പറഞ്ഞു. ആ ആകൃഷ്ടനാവുമ്പോഴാണ് നമുക്ക് സർവധർമ്മ പരിത്യജ എന്നുള്ള ആ ലെവലിലേക്ക് നമ്മൾ ഉയരാം. അപ്പൊ അടുത്ത ക്ലാസ്സോടുകൂടി സ്റ്റോപ്പ് ആവും. നമ്മുടെ 78 ശ്ലോകങ്ങളുള്ളൂ. ഞാൻ അതിന് പറഞ്ഞത്. അപ്പൊ
അടുത്ത ക്ലാസ്സിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. കാരണം ഇത് ഞാൻ പറഞ്ഞു ഒരു സമ്മറി ക്ലാസ് ആയിരിക്കും. എന്താണ് 18 അധ്യായം എന്ന് പറഞ്ഞത് നമ്മൾ അറിഞ്ഞിട്ട് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഭക്തി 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 എന്നുള്ള രീതിയിൽ തന്നെ ഭഗവാൻ പല ശ്ലോകങ്ങളും പറഞ്ഞു തരണം. ഇതിലെന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. പിന്നെ നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യാം. ഇപ്പൊ നിങ്ങൾ സെക്കൻഡ് ലെവലിൽ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന റിപ്പീറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ തേർഡ് ലെവലിൽ കൂടെ കയറിക്കോ. അപ്പൊ തേർഡ് ലെവലിൽ കയറുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാവുന്നവരുണ്ടെങ്കിൽ തേർഡ് ലെവലിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്തോ. തേർഡ് ലെവലും സെക്കൻഡ് ലെവലും. അപ്പൊ ഒന്നും കൂടെ ഇതിന് റിപ്പീറ്റേഷൻ കിട്ടുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ഐഡിയ കിട്ടും. തേർഡ് ലെവൽ മിസ്സും ചെയ്യണ്ട. അപ്പൊ നമുക്ക് കൂടുതൽ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിൽ ഇങ്ങനെ കൂടുതൽ സമയത്തിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഫ്രീ ഉണ്ടെങ്കിൽ ടൈം ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഏതെങ്കിലും ഓപ്ഷൻ എടുക്കാം. ഒന്നിനെ തേർഡ് ലെവൽ എടുക്കുക, പിന്നെ സെക്കൻഡ് ലെവൽ വേണമെങ്കിൽ എടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ തേർഡ് ലെവലും കൂടെ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കപ്പെടും. കാരണം അത് വേറെ ഇതാണ്, ഭഗവത് അല്ല അത്. അപ്പൊ അതും കൂടെ നമുക്ക് കിട്ടണമെങ്കിൽ ബെറ്റർ ആണ്. അത് ചെയ്യാം. പിന്നെ വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം. പിന്നെ എന്തായാലും ഞാൻ നിങ്ങളെ സംബന്ധിച്ചു ഹരേ കൃഷ്ണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്രയും പേര് ഏകദേശം നമ്മൾ 3 മാസത്തോളം ആയിട്ടുണ്ടാവും അല്ലെ. 3-4 മാസത്തോളായി. എല്ലാവരും വളരെ കീനായിട്ടാണ് ഇരുന്നിരുന്നത്. വളരെ അപൂർവമാണ് അങ്ങനെ കിട്ടുന്നത്. കാരണം ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞാലും 25 പേര്, പ്രത്യേകിച്ച് ആതിര മാതാജി, അതുപോലെ തന്നെ സുരേഷും മാതാജി ഒക്കെ വളരെ എല്ലാവരായിട്ട് നല്ല കോപ്പറേറ്റ് ചെയ്ത് വളരെ എല്ലാവരും നിങ്ങളെല്ലാവരും കറക്റ്റ് 20-25 പേരുണ്ടെങ്കിലും അത്രയും പേര് തന്നെ ഈ ക്ലാസ് എൻഡ് വരെ ഇരിക്കാന്ന് പറഞ്ഞത് തന്നെ വളരെ അപൂർവമാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഇത് പ്രത്യേകിച്ച് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെ അഡ്മിനിലുള്ള 2 പേരും വളരെയധികം എഫേർട്സ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാം ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുക, ഇതിന്റെ ഇപ്പൊ നിങ്ങളെത്തി ഈ ക്ലാസ് എത്തണല്ലേ എത്ര പേര് ഇതിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവുന്നു. നമുക്കറിയാത്ത പലരും ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലെ. ഇപ്പൊ സൂം വരുന്നതും നമ്മൾ ഈ പ്രസന്റേഷൻ കിട്ടുന്നതും ഇതിന്റെ ടൈമിങ്, ഇതിന്റെ കോർഡിനേഷൻ, ഇതൊക്കെ എത്ര ഡിവോട്ടീസ് ആയിരിക്കും ഇരുന്ന് വർക്ക് ചെയ്യാനുണ്ടാവുക. മനസ്സിലായി. അപ്പൊ നമ്മളൊരാളെ ഫഡ്സ് അല്ല, ഭഗവാന്റെ ഫഡ്സ് ആണ് ഇതെല്ലാം നമ്മൾ കൂടെ കിട്ടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഈ തേർഡ് ലെവല് ഒക്കെ സമയം ഇതേമാതിരി തന്നെയായിരിക്കുമോ? തിങ്കൾ തൊട്ടിട്ട് ഇങ്ങനെ ശനി വരെ അങ്ങനെ ഇങ്ങനെ തന്നെ ഏകദേശം ടൈം വരാം. 2 ദിവസം അല്ലേ? 2 ദിവസം ആഴ്ച 2 ദിവസം ഉള്ളത് തേർഡ് ലെവലോ? തേർഡ് ലെവൽ ആഴ്ചയിൽ 2 ദിവസം ഉണ്ടാവുള്ളൂ. ടൈമിങ് 4 മണിക്ക് പറഞ്ഞാൽ 7 മണിക്കാണ്. അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കും. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾ അത് ചെയ്യാം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും 2 ദിവസം ഉണ്ടാവുള്ളൂ. മറ്റൊരു തിങ്കൾ ചൊവ്വ ബുധൻ 3 ദിവസം അല്ലെ? ലെവൽ 2 ഈ സമയം 3 മണിക്ക് തന്നെ. ഇതിപ്പോ ഇങ്ങനെ ബാച്ചുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണല്ല. ഇപ്പൊ ഫസ്റ്റ് അപ്പൊ ഇങ്ങനെ അത് സർക്കുലേറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാനായിരിക്കില്ല അടുത്ത ക്ലാസ്, നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ആയിരിക്കും. അപ്പൊ അങ്ങനെ ലെവൽ 2 ഇപ്പൊ വേറെ മാതാജി ആയിരിക്കും, ഞാനായിരിക്കില്ല. ഇതില് ഭൗതികത്തിലെ ഒരു സംശയം ഉണ്ടായിരുന്നു, ചോദിച്ചോട്ടെ? ചോദിച്ചോ മാതാജി. ഹരേ കൃഷ്ണ. അത് നമുക്ക് ഈ മായ ഇതില് ഉൾക്കൊള്ളുന്നു പറയുന്നുണ്ടല്ലോ. മായനെ നമ്മൾ അതിജീവിച്ചിട്ടാണ് ഈ ഇതിലേക്ക് എത്തേണ്ടത് അല്ലെ? ഭഗവാന്റെ അല്ലെ? മായന്റെ നമുക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ ഗുരു? അല്ലെ പ്രഭു? അതെ. കാരണം തീർച്ചയായും മായ എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ശരിക്കും ദുർഗാദേവി നമുക്ക് പറയില്ലേ, ശരിക്കും 3 ശക്തികളാണ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. നിലനിർത്തി അതായത് ബഹിരംഗ ശക്തി, ആന്തരിക ശക്തി, തടസ്സ ശക്തി. നമ്മള് ജീവാത്മാക്കൾ. അപ്പൊ തടസ്സശക്തി കുഴപ്പമില്ല. തടസ്സശക്തിത്തോളം വെച്ചാൽ നമുക്ക് ആത്മീയത്തിലേക്കും പോവാം, അതുപോലെ തന്നെ ഇതിലേക്കും പോരാ, ഭൗതികയിലേക്കും പോവാം. അപ്പൊ ഈ ആത്മീയ ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞതാണ് പ്രകൃതി, അല്ലെങ്കിൽ മായ, അല്ലെങ്കിൽ ത്രിഗുണങ്ങൾ. ഇതൊക്കെ ഈ കാറ്റഗറിയിൽ വരുന്നതാണ്. മനസ്സിലായ? 17, 17, 14 ലോകങ്ങളും ഇതിൽ ഇപ്പുറത്ത് തന്നെ വരുന്നതാണ്, ഭൗതിക ലോകത്തിൽ തന്നെ വരുന്നതാണ്. ഇതിന്ന് രക്ഷപ്പെടണം. അപ്പൊ നമ്മള് ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ മായ തന്നെയാണ്, ഭൗതിക ലോകത്തിൽ തന്നെയാണ്. നമ്മൾ ദേവന്മാരുടെ ഗുണം വരെ നമുക്ക് വരുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ ക്വാളിറ്റി, അതായത് ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ കുറച്ച് ദിവസം മാറും. അത് ആദ്യം തന്നെ സാത്വികത്തിൽ നിന്ന് രാജസികം സാത്വികത്തിലേക്ക് നമ്മൾ കടക്കും അല്ലെ? അതിന് സാത്വിക ഗുണത്തിൽ തന്നെ നമ്മൾ നിലനിൽക്കുമ്പോ, അഥവാ നമ്മളിപ്പോൾ തന്നെ നമ്മളെ ജന്മം കഴിയുകയാണെങ്കിൽ നമുക്ക് അടുത്ത ജന്മങ്ങൾ അത് കിട്ടാനുള്ള ചാൻസ് കൂടുതൽ കിട്ടും. അങ്ങനത്തെ നമുക്ക് മുകളിലേക്ക് പോകാനുള്ള ചാൻസ് കിട്ടും. മനസ്സിലായി? അങ്ങനെ നമ്മൾ കിട്ടി മായയെ നമ്മൾ പിടുത്തം വിട്ടു കഴിഞ്ഞാലാണ് നമ്മള്
വീണ്ടും ഭഗവാന്റെ അടുത്ത ശക്തിയിലേക്ക് കടക്കും. അവിടുത്തെ ശക്തി എന്ന് പറഞ്ഞത് ഭഗവാന്റെ ആന്തരിക ശക്തിയാണ്. അത് ശരിക്കും ഇത് ബഹിരംഗ ശക്തിയില് ദുർഗാദേവിയാണെങ്കിൽ ആന്തരിക ശക്തിയില് രാധാറാണിയാണ്. മനസ്സിലായി? അപ്പൊ രാധാറാണിയാണ് പിന്നെ അടുത്ത് കൺട്രോൾ ചെയ്യും നമ്മളെ. അവിടെ നിന്ന് നമ്മൾ പ്യൂർ ആയിട്ടില്ല. മനസ്സിലായ? അതും കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകണം. അപ്പൊ അദ്വൈതത്തിൽ എത്തിക്കഴിഞ്ഞു നമ്മൾ. അപ്പോഴും അവിടെ ഭക്തിയുദ്ധ സേവനങ്ങളും അപ്പൊ അവിടെ ഞാൻ പറഞ്ഞില്ല, അവിടെ ആന്തരിക ശക്തിയിൽ വരുമ്പോഴാണ് അവിടെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. വൈകുണ്ഠ ലോകങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് അവിടെ തന്നെ പല സിദ്ധികൾ നമുക്ക് കിട്ടാൻ തുടങ്ങും. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈവൻ യോഗികളെ സംബന്ധിച്ച് സിദ്ധികളും കിട്ടും. അല്ലാതെ നമ്മൾ ഭക്തരെ സംബന്ധിച്ച് ഭഗവാന്റെ ലോകം അങ്ങനെ 5 തരം മുക്തികളുണ്ട്. 5 തരം മുക്തികളിന് ഭഗവാന്റെ ലോകം കിട്ടും. ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. ഭഗവാന്റെ രൂപം തന്നെ കിട്ടും. ചതുർഭുജ രൂപം തന്നെ നമുക്ക് കിട്ടും. ഭഗവാന്റെ സമീപം കിട്ടും. ഭഗവാനെ പോലെ തന്നെ എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് കിട്ടും. മനസ്സിലായില്ലേ? അങ്ങനെ 5 തരം ഇത് പറയുന്നുണ്ട്. അപ്പൊ അത് അടക്കം ചില ഭക്തർക്ക് അതിന്റെ അപ്പുറത്ത് എന്നാലും എനിക്ക് പോരാ, എനിക്ക് ഭഗവാനെ സേവിക്കണം. ചില കുട്ടികളില്ല, എത്ര ടോപ്പ് ലെവലാണ്, എത്ര PhD, എത്ര ലെവലാർക്ക് പഠിക്കണം എന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന കുട്ടികൾ. അത് തന്നെയാണ് പോയിന്റ്. അപ്പൊ ഒരു വാക്കിൽ പറഞ്ഞാല് നമ്മള് നാമജപം നിത്യേന അല്ലെങ്കിൽ സദാ നാമജപത്തിലൂടെ ഈ മായേനെ അതിജീവിക്കാന്ന് പറഞ്ഞാൽ ശരിയാണോ? അല്ല, മായന അങ്ങനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാമം ജപിക്കണ എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ഇത് ഒരു അതീന്ദ്ര ശബ്ദമാണ്. നമ്മളെല്ലാ മന്ത്രങ്ങൾക്കും പവറുള്ളതാണല്ലോ. നമ്മളെ മന്ത്രങ്ങൾക്കൊക്കെ പവർഫുൾ മന്ത്രങ്ങളാണ് അല്ലെ. അപ്പൊ ഈ മഹാമന്ത്രത്തിനും അതേപോലെ തന്നെ പവർഫുൾ മന്ത്രമുണ്ട്. അപ്പൊ ഈ പവർഫുൾ കാരണം കൊണ്ട് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പല ജന്മങ്ങളായിട്ട് കൂട്ടി വെച്ചിട്ടുള്ള നമ്മളെ ഇത് ആ മാലിന്യങ്ങൾ അല്ലെ കർമ്മബലങ്ങൾ, സഞ്ചിത കർമ്മങ്ങൾ, ഇത് നമ്മളെ കരിച്ചു കളയുന്ന പറയുന്നത് ബേസിക്കായിട്ട്. മനസ്സിലായി? അപ്പൊ കർമ്മങ്ങളെ കരിക്കുന്നതോടുകൂടി നമ്മൾ എന്താണ്, നമ്മൾ പ്യൂരിറ്റി നമ്മളെ കൂടിക്കൊണ്ടിരിക്കുന്നു. സ്വർണത്തിനെ പോലെ. അതെ, സ്വർണത്തിന് പ്യൂരിറ്റി ചെയ്യുന്ന പോലെ തന്നെ അത് തന്നെയാണ് വരും. അപ്പൊ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ മായയുടെ ശക്തി അപ്പോഴും വരും. അപ്പൊ ഇതൊക്കെ ചെയ്യാതിരിക്കണം. അപ്പൊ നമ്മൾക്ക് ചിലപ്പോ പല പോസിറ്റീവായിട്ട് ചെയ്യാൻ പല കാര്യങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ വീണ്ടും നമ്മൾ മായയുടെ ശക്തി കാരണം കൊണ്ട് നമുക്കത് ചെയ്യാതിരിക്കാം. ജപം മാത്രമല്ല, ജപത്തിലൂടെ നമുക്ക് എന്താ സംഭവിക്കുക, ഇനീഷ്യൽ ആണത്, ബേസിക് കാര്യമാണത്. അപ്പൊ അത് ചെയ്യുന്നതോടുകൂടി പല കാര്യങ്ങളും ഭഗവാന്റെ ശ്രവണങ്ങൾ ചെയ്യാനും പല കാര്യങ്ങൾ പഠിക്കാനും അങ്ങനത്തെ ഉള്ള ഭക്ത സംഘങ്ങൾ കിട്ടാനും ഗുരുവിനെ കിട്ടാനും ഒക്കെ അതിൽ കൂടി നമുക്ക് കിട്ടുന്നത് ചാൻസസ്. മനസ്സിലായി? നമ്മള് കോളേജിൽ 1ാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്താലല്ലേ നമുക്ക് ഡിഗ്രി വേണം, എഞ്ചിനീയറിംഗ് വേണം എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി? അപ്പൊ ഇതിലേക്ക് കടന്ന് നമ്മൾ അതിന്റെ ബൈ പ്രോഡക്ട്സ് പോലെ നമുക്ക് കിട്ടിക്കൊണ്ട്. അപ്പൊ ചില വ്യക്തികൾക്ക് ചിലപ്പോ അവര് ഇപ്പൊ പറയില്ലേ 2 ലക്ഷം വരെ ജപിക്കുന്ന ആചാര്യന്മാരും 3 ലക്ഷം ഒരു ദിവസം ജപിക്കുന്ന ആചാര്യന്മാരും അവര് ജീവിതം അതിനു വേണ്ടി മാറ്റിവെക്കും. അത് നമ്മുടെ ടേസ്റ്റ് ആണ്. പലരും പല രീതിയിലാണ്. അപ്പൊ ചിലവർക്ക് ജപത്തിലൂടെ ആയിരിക്കും, ചിലവർക്ക് വേറെ സർവീസിലൂടെ ആയിരിക്കും അവർക്കായ ഉന്നതിയിലേക്ക്. അപ്പൊ ജപം വന്നാൽ അതിൽ മസ്റ്റ് ആണ്. അത് എന്താ പറയുക, ഇത് ഇപ്പൊ പറയുന്നുണ്ട് 66ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഇതൊന്നും വേണ്ട, സർവധർമ്മ പരിത്യാജ എന്ന് പറഞ്ഞു. മനസ്സിലായി? ഒരു കാര്യം ചെയ്യണ്ട. മനസ്സിലായി? ആ ലെവലിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ കുറെ സ്റ്റെപ്പുകൾ അതിലുണ്ട്. താങ്ക് യു പ്രഭു. ശരി. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടോ ആരെങ്കിലും? ശരി മാതാജി. ഹരേഷ്ണ. നമുക്ക് നിർത്തപ്പ. ഹരേഷ്ണ എല്ലാവർക്കും. 10 ക്ലാസ്സിലൂടെ ക്ലോസ് കഴിഞ്ഞാൽ എല്ലാവരും അടുത്ത ക്ലാസ്സിൽ വരാം. എല്ലാവരും ഒന്ന് പരിചയപ്പെടണം. ഞാൻ പരിചയപ്പെടും. കാരണം നമ്മളെ ക്ലാസ് ഇങ്ങനെ നടന്നു കാരണം എല്ലാവരും ഒന്നും പരിചയമൊന്നും പെട്ടിട്ടില്ല ശരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. എല്ലാവരും എക്സ്പീരിയൻസ് പറയണം. അതേപോലെ തന്നെ പ്രത്യേകിച്ച് അഡ്മിൻസ്, അവരോടും എനിക്ക് വളരെ താങ്ക്സ് ഒന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും ഭഗവാന് വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും ഒരു ഫോർമാലിറ്റിക്ക് വെച്ച് ഞാൻ പറയുന്നതാണ്. ഹരേഷ്ണ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. പഞ്ചകൽപത രൂപേച്ച കൃപാസന്ധ്യാവച്ച 14 പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നാനന്ദകോടി വൈഷ്ണവഭക്തർക്ക് ഗുരുദേവ്ക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.